കർത്താവിൽ ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സന്ധ്യ വന്ദനം. ഇന്ന് ഞാൻ കുറെ മണിക്കൂറുകൾക്ക് മുമ്പ് എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോയ്ക്ക് ഒരു മറുപടി പറയാനാണ് ഇപ്പോൾ നിങ്ങളെ സമീപിച്ചിരിക്കുന്നത്. ആ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളുടെ വീഡിയോ കാണുവാൻ ഇടയായിത്തീരുന്നത്. ആ വീഡിയോ കേട്ടപ്പോൾ അതിന്റെ ലിങ്കിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വയനാട് പ്രദേശത്തുള്ള ഗേറ്റ്വേ ചർച്ച് എന്ന് പറയുന്ന ഒരു സഭാ പ്രസ്ഥാനത്തിന്റെ ഒരു ശുശ്രൂഷകനാണെന്ന് തോന്നുന്നു. ആളാരാന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ അദ്ദേഹത്തെ ഇതിനു മുമ്പ് പരിചയപ്പെട്ടില്ല. ആകപ്പാടെ ആദ്യമായിട്ടാണ് ഈ മെസ്സേജ് കേൾക്കുന്നത്. ഒരു സഹോദരൻ എനിക്ക് അയച്ചു തന്നൊരു മെസ്സേജാണ്. അതിലെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ദൈവ വചനത്തോട് നിരക്കാത്തതായതുകൊണ്ട് അതിന് ഒരു കറക്ഷൻ പറയാനാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ 12 അപ്പോസ്തലന്മാർ എന്ന് പറയുന്നത് ദൈവസഭയുടെ അപ്പോസ്തലന്മാരല്ല, പുതിയ നിയമസഭയുടെ ഭാഗങ്ങളല്ല. ദൈവസഭയുടെ അപ്പോസ്തലൻ എന്ന് പറയുന്ന അപ്പോസ്തലനായ പൌലൂസും കർത്താവ് സ്വർഗാരോഹണം ചെയ്ത ശേഷം സഭയ്ക്ക് ഉയരത്തിൽ നിന്ന് കൊടുത്ത ദാനങ്ങളായ അപ്പോസ്തലന്മാരുമാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതിന് ഒരുപാട് ന്യായാന്യായങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ന്യായാന്യായങ്ങൾ എല്ലാം കൂടെ ഇവിടെ നിർത്തിവെച്ച് ഒരു 40 മിനിറ്റ് കൊണ്ട് ഒരു ഖണ്ഡനം പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ വിഷയം ഇവിടെ അത്യാവശ്യമായും ഇത് കേൾക്കുന്നയാൾ, ഇപ്പോൾ യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും അവരോട് ലഭിച്ച പ്രകാശനം അല്ലെങ്കിൽ വായിച്ചത് പഠിച്ചത് മനസ്സിലാക്കിയതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്നതായതുകൊണ്ട് ഇത് കേൾക്കുന്ന ആളുകൾക്ക് പലപ്പോഴും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും. ചില ആളുകൾ അത് ആപ്പാടെ അങ്ങനെ തന്നെ അങ്ങ് വിശ്വസിക്കും. ചില ആളുകൾ ഇതിനെ ചോദ്യം ചെയ്യുകയില്ല. ചിലർക്ക് ഈ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകുകയില്ല. വേറെ ചില ആളുകൾ പറയും, ദേവദാസിനെ ഞങ്ങൾ ഇങ്ങനൊരു മെസ്സേജ് കേട്ടത് വ്യത്യസ്തമായ നിലയാണല്ലോ എന്നൊക്കെ സാധാരണ നിലയിൽ പറയും. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അത് വചനത്തിലെ വിശേഷാൽ വേദപുസ്തക ഉപദേശങ്ങളിൽ കൃത്യതയില്ലാത്ത ആളുകൾക്ക് വളരെ വേഗത്തിൽ അത് ഉപദേശത്തിൽ നിന്ന് വഴുതിപ്പോകുന്നതിന് ഒരു മുഖാന്തരമായി ഭവിക്കും എന്നുള്ളതുകൊണ്ട് ഇതുപോലെയുള്ള ഉപദേശ പെശകൾ കണ്ടാൽ വാസ്തവത്തിൽ അതിന് മറുപടി പറയുന്നത് എന്റെ സ്വഭാവത്തിൽപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിന് മറുപടി പറയുകയാണ്. നമ്മുടെ ഈ മാന്യ സഹോദരൻ പറയുന്നതനുസരിച്ച് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഗ്രാഹ്യത അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ തന്റെ താൻ നിൽക്കുന്ന സഭാ പ്രസ്ഥാനം ആ നിലയിലായിരിക്കാം അത് വിശ്വസിക്കുന്നത്. അതുമല്ലെങ്കിൽ താൻ ഏതെങ്കിലും സായിപ്പന്മാരെ ഇങ്ങനെയുള്ള ആശയങ്ങൾ പഠിപ്പിക്കുന്ന ആളുകളുടെ പുസ്തകങ്ങൾ വായിച്ചിട്ട് അവിടുന്ന് കൈക്കൊണ്ട ആശയങ്ങളായിരിക്കാം. എന്തുമാകട്ടെ, അദ്ദേഹം പറയുന്നത് ഈ കർത്താവിന്റെ 12 അപ്പോസ്തലന്മാര് 12 പേരെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. 13-ാമത് ഒരാളെ കൂടെ തിരഞ്ഞെടുത്തിട്ടില്ല. 12 പേരെ മാത്രം തിരഞ്ഞെടുക്കാൻ കാരണം അവര് ഇസ്രായേൽ ജനത്തിന്, അതായത് യഹൂദന്മാർക്ക് വേണ്ടി മാത്രമുള്ള അപ്പോസ്തലന്മാരായിരുന്നു. അവർക്ക് ദൈവസഭയുമായി യാതൊരു ബന്ധവുമില്ല. അവർ ദൈവത്തിന്റെ സഭയുടെ ഭാഗമല്ല. ദൈവസഭയുടെ പ്രവാചകന്മാർ അപ്പോസ്തലന്മാരായിട്ട് ദൈവം അവരെ നിയമിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം ഖണ്ഡിതമായി അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത്. അതിനായി മത്തായിയുടെ സുവിശേഷം അതിന്റെ 19-ാം അധ്യായം 28-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഈ 12 അപ്പോസ്തലന്മാർ യഹൂദന്മാർക്കായി അല്ലെങ്കിൽ ഇസ്രയേൽ മക്കൾക്കായി കർത്താവായ യേശു ക്രിസ്തു തെരഞ്ഞെടുത്ത് നിയോഗിച്ച ദൈവരാജ്യത്തിന്റെ പ്രഘോഷകരായതുകൊണ്ട് അവരെ ഭാവിയിൽ ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം വിധിക്കും എന്ന് കർത്താവ് പറയുമ്പോൾ ഈ ഇസ്രായേലിനുള്ള ബന്ധത്തിൽ മാത്രമാണ് അവർ ശുശ്രൂഷകളുള്ളത്. അതിനദ്ദേഹം വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും അതിന്റെ 19-ാം അധ്യായത്തിൽ ചില വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, പുതിയ അല്ല യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിരിക്കുന്ന മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. ആ പട്ടണത്തിന്റെ വിശദീകരണം അവിടെ യോഹന്നാനെ കർത്താവ് കാണിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിന്മേൽ ഈ 12 അപ്പോസ്തലന്മാർ, അത് വാസ്തവത്തില് ഇസ്രായേലിന്റെ ചിരകാല പ്രതീക്ഷിതമായിരിക്കുന്ന രാജ്യസ്ഥാപനമാണ് എന്നൊക്കെയാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ അതിന്റെ ബാക്കി ഭാഗങ്ങൾ പറയാം. എന്നാൽ രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വാസ്തവത്തില് ഇസ്രായേൽ ഗോത്രം 12 ഇസ്രായേലിന്റെ ദൈവസഭയുടെ അടിസ്ഥാന കല്ലായി വരേണ്ടത്. എന്നാല് അവിടെ പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിരിക്കുന്ന മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച യോഹന്നാൻ കാണുന്ന സമയത്ത് അതിന് തൊട്ടുമുമ്പിൽ ഇവിടെ നമ്മൾ വായിക്കണം, ഇവിടെ കയറി വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നാണ് കർത്താവ് പറയുന്നത്.
അവൻ അവിടെ യോഹന്നാൻ കയറി ചെല്ലുകയും ആത്മാവിൽ കയറി ചെല്ലുകയും കയറി ചെന്നപ്പോൾ കാണിച്ചു കൊടുത്തത് യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിരുന്ന മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിറങ്ങി വരുന്ന കാഴ്ചയുമാണ്. ആ പട്ടണത്തിന്റെ വർണ്ണനകളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങളല്ല, അതിന്റെ അടിസ്ഥാനത്തിൽ കർത്താവിന്റെ 12 അപ്പോസ്തലന്മാരാണ്. എന്നാൽ അതിന്റെ ഗോപുരങ്ങൾ 12 ഗോപുരങ്ങളിന്മേൽ ഇസ്രായേൽ ഗോത്രം 12 പേര് എഴുതപ്പെട്ടത് എന്ന് കാണുന്നുണ്ട്. വാസ്തവത്തിലെ ക്രമമനുസരിച്ച് പറയുകയാണെങ്കിൽ അടിസ്ഥാനത്തിന്മേൽ ഈ 12 ഗോത്രക്കാരും പിന്നെ ഗോപുരങ്ങളിന്മേൽ അപ്പോസ്തലന്മാരും ആ വരേണ്ടത്. പക്ഷേ നേരെ തിരിഞ്ഞുപോയി. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേലിന്റെ രാജ്യസ്ഥാപനത്തിന് വേണ്ടി ലോകത്തിൽ പ്രത്യക്ഷനായ നമ്മുടെ കർത്താവായ യേശുവിനെ രാജാവായി ഇസ്രായേൽ മക്കൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവർ അവനെ തള്ളിക്കളഞ്ഞു. ഞങ്ങൾക്ക് കൈസർ അല്ലാതെ ഒരു രാജാവില്ല എന്നവർ പറഞ്ഞു. അങ്ങനെ രാജാവിനെ ആ ജനത തിരസ്കരിച്ചു കഴിഞ്ഞപ്പോൾ രാജ്യസ്ഥാപനം സാധിക്കാതെ വന്നു. അതുകൊണ്ടാണ് രാജ്യസ്ഥാപനം കർത്താവ് മാറ്റിവെച്ചത്. കർത്താവായ യേശു ഒലിവുമലയിൽ വെച്ച് സ്വർഗാരോഹണം ചെയ്തതിന് നിമിഷങ്ങൾക്ക് മുമ്പ് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ, നീ ഈ കാലത്തിലോ യഹൂദന്മാർക്ക് ഇസ്രായേൽ മക്കൾക്ക് രാജ്യം യഥാസ്ഥാനത്തായി കൊടുക്കുന്നത്? അതിലുത്തരം കർത്താവ് പറഞ്ഞത്, പിതാവ് തന്റെ സ്വന്തം അധികാരിൽ വെച്ചിരുന്ന കാലങ്ങളെയും സമയങ്ങളെയും ആരാഞ്ഞറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. അപ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദയിലും ശമരിയായിലും ഭൂമിയുടെ അടുത്തോളം എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. കിങ്ഡം സ്ഥാപനത്തെക്കുറിച്ച് രാജ്യസ്ഥാപനത്തെക്കുറിച്ച് കർത്താവ് ശിഷ്യന്മാരുടെ യാതൊരു കാര്യങ്ങളും അവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ ഇദ്ദേഹം പറയുന്നത് അപ്പോസ്തലന്മാർ ദൈവസഭയുടെ അടിസ്ഥാനമല്ല എന്നാണ്. അതിനദ്ദേഹം ഉദ്ധരിക്കുന്ന വാക്യം എഫേസ് ലേഖനം 2 അധ്യായത്തിന്റെ 20 വാക്യവും എഫേസ് ലേഖനം 3 അധ്യായത്തിന്റെ 5 വാക്യവുമാണ്. എഫേസ് ലേഖനം 2 അധ്യായത്തിന്റെ 20 വാക്യത്തിൽ പൗലോസ് പറയുന്നു, ക്രിസ്തുയേശു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു. അവിടെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനമായി അദ്ദേഹം പറയുന്നത് ഈ കർത്താവിന്റെ 12 അപ്പോസ്തലന്മാരല്ല, അതുപോലെ പുതിയ നിയമ കാലഘട്ടത്തിലെ പ്രവാചകന്മാരും അല്ല, ഈ ന്യായപ്രമാണ യുഗകാലത്ത് നൽകിയ അപ്പോസ്തലന്മാരല്ല, പുതിയ നിയമകാലത്തേക്ക് അതായത് പുതിയ നിയമസഭയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ദാനമെന്ന നിലയിൽ സ്വർഗത്തിൽ കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത ശേഷം ഉയരത്തിൽ കയറി മനുഷ്യർക്ക് എഫേസ് ലേഖനം 4 അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്കിൽ പറയുന്ന പോലെ കൊടുത്ത ദാനങ്ങൾപ്പെട്ട അപ്പോസ്തലന്മാരാണെന്നാണ് അദ്ദേഹം തീർത്തു പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. എഫേസ് ലേഖനം 2 അധ്യായത്തിന്റെ 20 വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നത് ക്രിസ്തുയേശു തന്നെ മൂലക്കല്ല് ആയിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനമേ പണിതിരിക്കുന്നു. ഈ 12 അപ്പോസ്തലന്മാരെ കർത്താവായ യേശു തെരഞ്ഞെടുത്തത് സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളുടെ മേലും അധികാരമുണ്ടാകേണ്ടതിനും ദൈവരാജ്യം പ്രസംഗിക്കേണ്ടതിനും ആണ് കർത്താവ് നിയോഗിച്ചയച്ചത്. അവരെ ആദ്യം നിയോഗിച്ചയക്കുമ്പോൾ ഇസ്രായേൽ ഗോത്രത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ ജാതികളുടെ ഒരു പട്ടണത്തിലേക്കും പ്രവേശിക്കരുത് എന്ന് കർത്താവ് അവരോട് പറഞ്ഞു. അതിന്റെ കാരണമെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുവിശേഷത്തിന്റെ സ്വാധീനതയിലേക്ക് ആദ്യം പ്രവേശിച്ച് രക്ഷപ്പെടാനുള്ള പ്രഥമമായിരിക്കുന്ന ആ ആദരവ് അല്ലെങ്കിൽ അതിനുള്ള അവകാശം ദൈവം കൊടുത്തത് യഹൂദന്മാർക്കാണ്. ആദ്യം യഹൂദനും പിന്നെ യവനനും. ന്യായവിധി എങ്ങനെയാണ്? ആദ്യം യഹൂദനും പിന്നെ യവനനും. രക്ഷയും ആദ്യം യഹൂദനും പിന്നെ യവനനും. അപ്പോൾ യഹൂദന്മാരുടെ ചിരകാല പ്രതീക്ഷിത മിശിഹയായി ഈ ലോകത്തിൽ അവതാരം ചെയ്ത യേശു ക്രിസ്തു ശിഷ്യന്മാരെ പ്രസംഗിക്കാൻ അയക്കുമ്പോൾ രാജ്യത്തിന്റെ സുവിശേഷമാണ് അവരോട് പ്രസംഗിച്ചത്. അവർ പോയി പ്രസംഗിച്ചത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെടുവീൻ എന്നാണ് പറഞ്ഞത്. യോഹന്നാൻ സ്നാപകനും അതുതന്നെയാണ് പ്രസംഗിച്ചത്. പക്ഷേ യോഹന്നാൻ സ്നാപകൻ തന്റെ അടുക്കൽ മാനസാന്തരപ്പെട്ട് സ്നാനമേൽക്കാൻ വന്ന ആളുകളോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു എന്നേ ഉള്ളൂ, എന്റെ പിന്നാലെ ഒരു വരുന്നുണ്ട്, അവൻ എനിക്ക് മുമ്പേ ഉള്ളവനാണ്, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും, ആകയാൽ നിങ്ങൾ അവനിൽ വിശ്വസിക്കണം എന്ന് യോഹന്നാൻ തന്റെ അടുക്കൽ സ്നാനമേൽക്കുവാൻ വന്ന യഹൂദന്മാരുടെ പറഞ്ഞിരുന്നു. അപ്പോൾ അവരെല്ലാം യോഹന്നാനും കർത്താവിന്റെ ശിഷ്യന്മാരുമെല്ലാം യഹൂദന്മാരുടെ ദേശത്ത് നിന്ന് ആദ്യം അവരോട് പറഞ്ഞത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതായത് രാജ്യസ്ഥാപകനായ മെസ്സിയ നമ്മുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു, ആകയാൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് അവനിൽ വിശ്വസിക്കുവീൻ എന്നാണ്. അങ്ങനെ അവർക്ക് വിശ്വസിക്കുവാനുള്ള അവസരം പ്രഥമമായി കർത്താവ് നൽകി. എന്നാൽ ആ യഹൂദജാതി കർത്താവായ യേശുവിനെ മനഃപൂർവ്വമായി തിരസ്കരിച്ചു കളഞ്ഞു. രാജാവിനെ ഒരു ജനത തിരസ്കരിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ സ്ഥാപനമില്ല, രാജ്യം സ്ഥാപിക്കുവാനോ രാജ്യം നടത്തിക്കൊണ്ടുപോകാനോ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ്
തന്റെ രാജ്യസ്ഥാപനം മാറ്റിവെക്കുകയും ഇതാ ഞാൻ ജാതികളിലേക്ക് തിരിയുന്നു എന്ന് കർത്താവ് ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആളുകളും എനിക്കുണ്ട് എന്ന് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞത് ജാതികളിലേക്ക് ദൈവം തന്റെ കൃപയെ വ്യാപരിപ്പിക്കുന്ന കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പൊ എഫ് എസ് ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 20-ാം ഭാഗത്തിൽ പറയപ്പെടുന്ന ക്രിസ്തുവേശു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന് മേൽ പണിതിരിക്കുന്നു എന്ന് പറയുന്ന വാക്യം നമ്മുടെ ഗേറ്റ്വേ ചർച്ചിന്റെ പാസ്റ്റർ അദ്ദേഹം പറയുന്നത് ഇത് 12 അപ്പോസ്തലന്മാരുടെ കാര്യമല്ല, 12 അപ്പോസ്തലന്മാർക്ക് സഭയുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. ആദ്യമായി ഇത് കണ്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് 12 അപ്പോസ്തലന്മാരെ ദൈവരാജ്യ പ്രഘോഷകരായി കർത്താവ് പറഞ്ഞയച്ചിട്ട് ഭൂതങ്ങളുടെ മേലും സകല വ്യാധികളുടെ മേലും അധികാരമുള്ളവരായി അവരെ പറഞ്ഞയച്ചിട്ട് ആ ശിഷ്യന്മാരോട് തന്നെയാണ് കർത്താവായ യേശു തന്റെ മരണ അടക്ക പുനരുത്ഥാനാനന്തരം നിങ്ങൾ പട്ടണം വിട്ട് പോകരുതേ എന്നും പരിശുദ്ധ പിതാവായ ദൈവത്തോട് ഞാൻ ചോദിച്ച വാഗ്ദത്ത് നിങ്ങൾ പ്രാപിക്കുവോളം നിങ്ങൾ നഗരത്തിൽ തന്നെ പാർക്കണമെന്ന് പറഞ്ഞതും അങ്ങനെ പരിശുദ്ധാത്മ ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ സുവിശേഷത്തിന്റെ സാക്ഷികളായി യെരുശലേമിലെ യഹൂദയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം പോകുമെന്നും കർത്താവ് പറഞ്ഞത് അവരോടാണ്. ഈ 12 അപ്പോസ്തലന്മാർ കാലാന്തരത്തിൽ ലോകത്തിന്റെ വിവിധ പ്രവിശ്യകളിലേക്ക് കടന്നുപോകുകയും അവരെല്ലാവരും സുവിശേഷം പ്രസംഗം ചെയ്തു. നമ്മുടെ നസ്രാണി പാരമ്പര്യം അനുസരിച്ച് നമ്മളും വിശ്വസിക്കുന്നത് അവരിൽ ഒരുവനായിരുന്ന തോമസ്, അവിശ്വാസിയായ തോമസ്, ആ തോമസ് ഇവിടെ കൊടുങ്ങല്ലൂരില് വരികയും ഇവിടെ വെച്ച് ഇവിടെ ക്രിസ്തീയ വിശ്വാസം സ്ഥാപിക്കുകയും തന്റെ അടുക്കൽ വന്ന ആളുകളെ സുവിശേഷം പറഞ്ഞ് രക്ഷയിലേക്ക് നയിക്കുകയും അവരെ സ്നാനപ്പെടുത്തി സഭ സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ്. 12 അപ്പോസ്തലന്മാരുടെ ഈ ശുശ്രൂഷകൾക്ക് 12 പ്രവിശ്യരുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും ചരിത്രം സഭാചരിത്രത്തിന്റെ ഏടുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നത് ദൈവസഭയുടെ ഭാഗം തന്നെയാണ്. കാരണം പത്രോസ് അപ്പോസ്തലൻ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന യേശുവിനെ ഏറ്റുപറയുമ്പോൾ കർത്താവ് തിരിച്ചവനോട് ബർജോനാ ശിമോനെ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും എന്ന് സഭയെക്കുറിച്ച് കർത്താവായ യേശു ആദ്യത്തെ പ്രസ്താവന പറയുന്നത് ഈ 12 അപ്പോസ്തലന്മാരിൽ പ്രമുഖനായിരുന്ന പത്രോസിനോടാണ്. ഇദ്ദേഹം പറയുന്നത് സഭയെ സംബന്ധിച്ച ഒരു അക്ഷരം പോലും, കമ്മ എന്നൊരു അക്ഷരം പോലും ഈ 12 അപ്പോസ്തലന്മാർക്ക് അറിയത്തില്ലായിരുന്നു എന്നാണ്. പ്രത്യേകിച്ച് അതിനദ്ദേഹം പറയുന്നത് ഈ എഫ് എസ് ലേഖനം 3-ാം അധ്യായത്തിൽ ആ മർമ്മദേശമായി ഇപ്പോൾ തന്റെ വിശുദ്ധ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും മുഖാന്തരം വെളിവായി വന്നതുപോലെ പൂർവകാലങ്ങളിൽ അറിയായി വന്നിരുന്നില്ല എന്നാണ്. അവിടെ പൂർവകാലങ്ങൾ എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം മുതൽ മലാഖി പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം വരെയുള്ള കാലഘട്ടം. അത് കഴിഞ്ഞ് ഇസ്രയേൽ മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അന്ധകാര യുഗമായി അറിയപ്പെടുന്ന 400 സൈലന്റ് ഇയേഴ്സ്, ആ കാലഘട്ടങ്ങളിൽ ഒന്നും ഉണ്ടായിരുന്ന, അതായത് ഏറ്റവും ഒടുവിലത്തെ പ്രവാചകനായ മലാഖിയും കൂടെ ഇസ്രായേലിന്റെ ഇടയിൽ ശുശ്രൂഷ ചെയ്ത ശേഷം പ്രവാചകന്മാർ ഔദ്യോഗികമായി ഇസ്രായേൽ ദേശത്ത് എഴുന്നേറ്റിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം പ്രവാചകന്മാരെ ആരെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പുരോഹിതന്മാരുടെ വംശാവലി കുറെ കൂടെ തുടർന്നെങ്കിലും മക്കാബിയ കാലഘട്ടമായപ്പോഴേക്ക് പൌരോഹിത്യത്തിനും അവസാനം സംഭവിച്ചു. അപ്പോൾ വാസ്തവത്തിലെ പ്രധാനപ്പെട്ട ദൈവഭക്തിയുള്ള പുരോഹിതന്മാരുടെ കണ്ടിന്യൂവേഷൻ പിന്നീട് ഇല്ലാതെയായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പഴയ നിയമ പ്രവാചകന്മാർക്ക് ആർക്കും ദൈവസഭയെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ അറിയുമായിരുന്നില്ല. പത്രോസ് ആ കാര്യം പറഞ്ഞു, നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ആരാഞ്ഞറിയുവാൻ ആഗ്രഹിച്ച ആ എഴുത്തുകാരോട്, അല്ലെങ്കിൽ പ്രവാചകന്മാരോട്, അത് തങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല നമുക്ക് വേണ്ടിയുള്ളതാണെന്ന് ദൈവാത്മാവ് പറഞ്ഞു. അതായത് ഈ കാര്യം പഴയ നിയമ പ്രവാചകന്മാർക്കാർക്കും ദൈവം വെളിപ്പെടുത്തിയില്ല. അവിടെയാണ് പുതിയ നിയമസഭ എന്ന് പറയുന്ന പുതിയ സൗധം പഴയ നിയമ വിശുദ്ധന്മാർക്ക് അത് അജ്ഞാതമായൊരു വിഷയമായിരുന്നു, മർമ്മമായൊരു വിഷയമായിരുന്നു. ആ മർമ്മത്തിന്റെ വെളിപ്പാടാണ് എഫേസ്യരുടെ 3-ാം അധ്യായത്തിൽ പൌലോസ് പറയുന്ന ആദ്യപ്പോൾ തന്നെ വിശുദ്ധ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ദൈവാത്മാവിനാൽ വെളിപ്പെട്ട് ലഭിച്ചതുപോലെ പൂർവകാലങ്ങളിൽ അറിയായി വന്നിരുന്നില്ല. അതെന്താണെന്ന് താഴോട്ട് വായിക്കുമ്പോൾ പറയുന്നു, അതോ മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങൾ വസിക്കുന്നു എന്നുള്ളത് തന്നെ. അതായത് യഹൂദന്മാരെയും യവനന്മാരെയും കൂടെ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന യഹൂദന്മാരെയും കർത്താവിൽ വിശ്വസിക്കുന്ന ജാതികളെയും ഒന്നായി ചേർത്ത് അവരിൽ ക്രിസ്തു അധിവാസമുണ്ടാകുന്നുവെന്നും അവരെ ഇരുവരെയും ചേർത്ത് വേർപാട് ന്യായപ്രമാണ പ്രകാരമുള്ള വേർപാട് നടിച്ചുപരടിച്ച് ക്രിസ്തുവിൽ പുതുമനുഷ്യനാക്കി ഒരു പുതു ശരീരമാക്കി തീർക്കുന്നുവെന്നും ഉള്ള വെളിപ്പാട് ദൈവം പൌലോസിനാണ് കൊടുത്തത്. അത് ശരിയാണ്. ആ കാര്യം വളരെ വ്യക്തമായി പൌലോസ് മനസ്സിലാക്കി, പത്രോസ് മനസ്സിലാക്കി എന്നുള്ളതിന്റെ തെളിവാണ് പ്രവർത്തന പുസ്തകം 10-ാം അധ്യായം.
അവിടെ നമ്മൾ വായിക്കുന്ന കൈസരിയിലെ ഇറ്റാലിയ എന്ന് പറയുന്ന പട്ടണത്തിലെ കോർണലിയസ് എന്ന് പറയുന്ന ഒരു ക്ഷതാധിപൻ, അവന്റെ വിജാതീയനാണ്. അതുവരെ യഹൂദന്മാരുടെ ഇടയിൽ മാത്രമാണ് രക്ഷ അവൈലബിൾ ആയിരുന്നത് എന്ന് വിശ്വസിച്ച പത്രോസ് അവിടെ ദൈവാത്മാവിനാൽ വിളിക്കപ്പെട്ട് അവിടെ ചെല്ലുകയും അവിടെ വെച്ച് കോർണലിയോസും അദ്ദേഹം വിളിച്ചു വരുത്തിയിരുന്ന ആളുകളും കർത്താവായ യേശുവിനെ പത്രോസിന്റെ പ്രസംഗം കേട്ട് രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചപ്പോൾ പെന്തിക്കോസ്റ്റ് നാളിൽ സെഹിയോൻ മാളികമുറിയിൽ കൂടിയിരുന്ന പത്രോസ് ഉൾപ്പെടെയുള്ള 120 പേരുടെ സംഘത്തിലേക്ക് പരിശുദ്ധാത്മാവ് ആളത്തുപരമായി ഇറങ്ങി വന്നപ്പോൾ അവർക്കുണ്ടായ അതേ ആത്മശക്തിയും അനുഭവങ്ങളും കോർണലിയോസിന്റെ ഭവനത്തിലും ആവർത്തിക്കുന്ന കണ്ടപ്പോൾ പത്രോസിന് മനസ്സിലായി ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും തന്നിൽ വിശ്വസിക്കുന്ന ഏവനെയും ദൈവം കൈക്കൊള്ളുന്നുവെന്നും പത്രോസിനെ മനസ്സിലായി. അപ്പോൾ വാസ്തവത്തില് കോർണലിയോസും ദൈവസഭയുടെ അംഗമായിത്തീരുന്നു. ജാതികൾക്കും ദൈവസഭ ശരീരത്തിന്റെ ഭാഗമായി തീരാനുള്ള സ്വാതന്ത്ര്യം കർത്താവ് കൊടുത്തിരിക്കുന്നുള്ള സത്യം അവിടെ വെച്ച് പത്രോസിന് മനസ്സിലായി. അതിനു മുമ്പ് വരെ ആ കാര്യം മനസ്സിലായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഗേറ്റ് വേ സുശ്രൂഷകൻ പറയുന്നത് കർത്താവിന്റെ 12 അപ്പോസ്തലന്മാർക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയാൻ വയ്യായിരുന്നു എന്നാണ്. അതിന് അദ്ദേഹം ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ പല വാക്യങ്ങളും എടുത്ത് തന്റേതായ വ്യാഖ്യാനങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾ വായിച്ചു നോക്കിയാൽ അവിടെ വ്യക്തമായി മനസ്സിലാക്കുന്നത് കർത്താവിന്റെ ശരീരത്തിന്റെ കർത്താവിന്റെ സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കർത്താവായ യേശു തന്നെയാണ്. അതാണല്ലോ മത്തായി 16 പറഞ്ഞ യേശു പറഞ്ഞത്, എന്നാൽ ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും. ഈ പാറ എന്ന് പറഞ്ഞത് ലാർജ് റോക്കാണ്. ഒരു കാലഘട്ടങ്ങളിൽ നമുക്ക് വേണ്ടി അടിക്കപ്പെട്ട, ശോധനയപ്പെട്ട, മനുഷ്യാൽ തള്ളപ്പെട്ട, ദൈവത്താൽ കൈക്കൊള്ളപ്പെട്ട, ജാതികളെ ധൂളിപ്പിക്കുന്ന, വിശ്വസിക്കുന്നവർക്ക് രക്ഷയായിത്തീരുന്ന, വിശ്വസിക്കാത്തവർക്ക് ഇടച്ചയായി ഭവിക്കുന്ന, പിന്നെ അതുപോലെ തന്നെ ജാതികളെ ധൂളിപ്പിക്കുന്ന, ഇസ്രായേൽ മക്കളെ മരുഭൂമിയിൽ വെച്ച് അനുഗമിച്ച ആ വിശിഷ്ടമായ പാറ, അതാണ് നമ്മുടെ രക്ഷയുടെ പാറയായ കർത്താവായ യേശു. ആ പാറയെക്കുറിച്ചാണ് യഹോവയാൻ യാഹിൽ ശാശ്വതമായ ഒരു പാറ നമുക്കുണ്ട് എന്ന് ശയാപ്രവാചകൻ പറയുന്നത്. ആ പാറയെക്കുറിച്ച് പറയുന്നത് അവൻ നമുക്ക് വേണ്ടി അടിക്കപ്പെട്ട പാറയാണ്, പിളർക്കപ്പെട്ട പാറയാണ്, തകർക്കപ്പെട്ട പാറയാണ്, നമുക്ക് വേണ്ടി ജീവൻ നിറവ് ഒഴുക്കിയ പാറയാണ്. അങ്ങനെ ഈ പാറയുടെ ബഹുവിധങ്ങളായ വിശേഷങ്ങൾ തിരുവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് വരുന്ന ഈ പത്തിൽ പൗലോസ് പറയുമ്പോൾ അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് വളരെ വ്യക്തമായി പറയുന്നു. അപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് ജലപാനത്തിന് വേണ്ടി മോശയാൽ അടിക്കപ്പെട്ടിട്ട് ജലം പുറപ്പെട്ടു വന്ന ആ പാറ എന്ന് പറയുന്നത് അവരെ ആത്മീയമായി അനുഗമിച്ച പാറയായിരുന്നും ആ പാറ വെറും കരിങ്കല്ല് പാറയല്ല, അത് കർത്താവായ യേശുവാണെന്നും സ്ഥാപിക്കുകയാണ് അവിടെ ഈ പൗലോസ് അപ്പോസ്തലൻ. പത്രോസിന്റെ 1 2 വരുമ്പോൾ ആ ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്ന് ജീവൻ പ്രാപിച്ച കല്ലുകളായി നാമം ഒരു വിശുദ്ധ പുരോഹിതപരമാകേണ്ടതിന് ഒന്നിച്ച് പണിയപ്പെടുന്നു എന്ന് പൗലോസ് പറയുന്നു. അപ്പോൾ ജീവനുള്ള കല്ല് കർത്താവായ യേശുവാണെന്നും അവന്റെ അടുക്കൽ വന്ന് അവനുള്ള വിശ്വാസത്താലുള്ള സ്പർശനത്താൽ ജീവൻ പ്രാപിച്ച കല്ലുകളാണ് ശേഷമുള്ള എല്ലാ ആളുകളെന്നും പത്രോസും അപ്രകാരമാണ് ജീവൻ പ്രാപിച്ചത് എന്നും അങ്ങനെ പത്രോസിനെ പോലെ കർത്താവായ യേശുവിൽ വിശ്വസിച്ച എല്ലാവരും സാക്ഷാൽ ജീവന്റെ കല്ലായ കർത്താവായ യേശു ക്രിസ്തുവായി വിശ്വാസത്താലുള്ള സ്പർശനത്താൽ വീണ്ടും ജനം പ്രാപിച്ച് ദൈവസഭയിൽ പുരോഹിതവർഗമായി പണിയപ്പെടുന്ന സൌധമാണ് സഭയെന്നുമാണ് പത്രോസ് അവിടെ പറയുന്നത്. ഈ കാര്യം നമ്മുടെ ഗേറ്റ് വേ സുവിശേഷകന് മനസ്സിലായിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ അദ്ദേഹം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലാകും എന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ഈ 12 അപ്പോസ്റ്റൽമാരെ ഗേറ്റ് വേ സുവിശേഷകൻ ഘടിപ്പിക്കുന്നത് സ്വർഗരാജ്യത്തിന്റെ അപ്പോസ്റ്റൽമാരാണ്. അതായത് ഇസ്രായേൽ മക്കൾക്ക് സ്വർഗരാജ്യം വാഗ്ദത്തം ചെയ്യാൻ വേണ്ടി അറിയിക്കാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത അപ്പോസ്റ്റൽമാർ. ദേ ഹാവ് നോ റിലേഷൻഷിപ്പ് വിത്ത് ദ ചർച്ച് ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ജീസസ് ബോഡി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ആശയം ശരിയല്ല. 12 അപ്പോസ്റ്റൽമാർക്ക് സഭയെക്കുറിച്ച് യാതൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. പത്രോസ് എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് കോർണലിയോസിന്റെ ഭവനത്തിലെ കോർണലിയോസിന്റെ മാനസാലം അവൻ പറയുന്നത് ദൈവത്തിന് മുഖപക്ഷമല്ല, തന്നിൽ വിശ്വസിക്കുന്ന ഏവരെയും അവൻ കൈക്കൊള്ളുന്നുവെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. അതുതന്നെയല്ല, താന് ഈ വിഷയത്തെ സംബന്ധിച്ച് യെരുശലേമിലെ അപ്പോസ്റ്റൽമാർ സംസാരിക്കുമ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു എന്ന് പ്രത്യേകിച്ച് അപ്പോസ്റ്റൽമാരോടും യാക്കോബോടൊപ്പമുള്ള സദസ്സുകളും പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവ യഹൂദനെ അവനും തമ്മിൽ യാതൊരു വ്യത്യാസവും വെച്ചില്ല എന്ന കാര്യം പൗലോസിന് മനസ്സിലായി. മനസ്സിലായില്ല എന്ന് ഗേറ്റ് വേ സുവിശേഷം പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അടുത്തതായി പറയുന്നത് ഇത് പൗലോസിന് മാത്രമായി കിട്ടിയ വെളിപ്പാടാണെന്ന് അല്ല, ദൈവസഭയുടെ ഉപദേശങ്ങൾക്കുള്ള വെളിപ്പാടുകൾ കർത്താവ് നൽകിയത് പൗലോസ് കൂടിയാണ്. അതായത് പൗലോസ് എബ്രായ ലേഖനം ഉൾപ്പെടെയുള്ള 14 ലേഖനങ്ങൾ പൗലോസ് എഴുതിയിട്ടുണ്ട്. ഈ 14 ലേഖനങ്ങൾ കൂടിയാണ് ദൈവസഭയ്ക്കുള്ള ഉപദേശങ്ങളുടെ സിംഹഭാഗവും കർത്താവ് നൽകിയിട്ടുള്ളത്. എന്നാൽ അത് പൗലോസിന് മാത്രമായി നൽകപ്പെട്ടതല്ല, പൗലോസിനെ കൂടാതെ പത്രോസ്, യാക്കോബ്, യൂദ മുതലായ ആളുകളും യോഹന്നാൻ അപ്പോസ്തലനും എല്ലാം
ഈ ഉപദേശ സത്യങ്ങൾ തങ്ങളുടെ ലേഖനങ്ങൾ കൂടി എഴുതിയിട്ടുണ്ട്. അതുമാത്രമല്ല, കർത്താവിന്റെ അപ്പോസ്തലന്മാരായിരുന്ന മത്തായിയും യോഹന്നാനും സുവിശേഷകന്മാരുടെ കൂട്ടത്തിൽ രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്കെല്ലാവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു, അല്ലെ? കർത്താവ് അവരെ മനസ്സിലാക്കിയിരുന്നു. കൊരിന്ത്യ സഭയ്ക്ക് അവിടെ പൗലോസ് ഒന്ന് വരുന്നേ അതിന്റെ കൊലോസലേഖന ഒന്നാം അധ്യായത്തിന്റെ 25 വാക്യം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. അതായത്, കർത്താവിന്റെ കൃപയാൽ എനിക്ക് ലഭിച്ച ഉദ്യോഗപ്രകാരം ഞങ്ങൾ അത് നൽകിയ ശുശ്രൂഷ, അദ്ദേഹം പറയുകയാണ് ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന് പറയുമ്പോൾ എനിക്ക് ലഭിച്ചതെന്നാ പറയുന്നത്, ഞങ്ങൾക്ക് ലഭിച്ചതെന്നല്ല. അപ്പൊ പൗലോസ് അപ്പോസ്തലനെ പോലെ മറ്റുള്ള 12 അപ്പോസ്തലന്മാരും ദൈവസഭയുടെ ഭാഗങ്ങളായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന് പറയുമായിരുന്നു, പക്ഷെ എനിക്ക് ലഭിച്ചത് എന്നാണ് പൗലോസോട് പറയുന്നതെന്നാണ്. അത് ജാതികളുടെ അപ്പോസ്തലത്വത്തിന്റെ ശുശ്രൂഷയെ സംബന്ധിച്ച് ദൈവം പൗലോസ് നൽകിയ പ്രത്യേകമായ വെളിപ്പാടിനെ കുറിച്ചാണ് പറയുന്നത്, 12 അപ്പോസ്തലന്മാരെ കുറിച്ചല്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ കൊലോസർ 1:25 അദ്ദേഹം വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാനം തെറ്റ്. പിന്നെ അദ്ദേഹം പറയുന്നു 1 Corinthians 12 ആദ്യ ഭാഗങ്ങളില്, അവിടെ ദൈവം സഭയിൽ അപ്പോസ്തലന്മാർ, 1 അപ്പോസ്തലന്മാർ, 2 പ്രവാചകന്മാർ, 3 വീര്യപ്രവൃത്തി, ഇങ്ങനെ അതിന്റെ ക്രമം പറയുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കാര്യം മനസ്സിലാകണം. അത് സ്ഥാപിക്കാൻ അദ്ദേഹം എഫേസ്യർ ലേഖനം 4:7 വാക്യങ്ങളാണ് ഉദ്ധരിക്കുന്നത്. എഫേസ്യർ 4:7 വാക്യങ്ങളില് അവന് കർത്താവായ യേശു ക്രിസ്തു അവന് ഉയരത്തിലേക്ക് കയറി ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് കയറി മനുഷ്യർക്ക് ദാനങ്ങളെ കൊടുത്തു. എന്നിട്ട് പറയാണ് അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഇടയന്മാരായും ചിലരെ ഉപദേശകന്മാരായും നിയമിച്ചിരിക്കുന്നു. അപ്പോൾ ആ കർത്താവായ യേശു മരിച്ച് അടക്കപ്പെട്ട ഒലിവുമലയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്ത ശേഷം പിതാവിന്റെ സന്നിധിയിൽ ചെന്ന ശേഷം ദൈവസഭയ്ക്ക് നൽകിയ അപ്പോസ്തലന്മാരാണ് ദൈവസഭയുടെ അപ്പോസ്തലന്മാർ. ഈ 12 അപ്പോസ്തലന്മാര് ദൈവസഭയുടെ അപ്പോസ്തലന്മാരോ അവരുടെ ശുശ്രൂഷകൾ ദൈവസഭയ്ക്കുള്ളതോ അല്ലെന്നാണ് ഗേറ്റ് വേ ശുശ്രൂഷകൻ വയനാട്ടിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ച് ഇപ്പൊ യൂട്യൂബിലിട്ടിരിക്കുന്നത്. അപ്പൊ എന്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ പത്രോസ് ലേഖനം എഴുതിയത് ആർക്കാണ്? യഹൂദന്മാർക്ക് വേണ്ടിയാണോ? യാക്കോബ് ലേഖനം എഴുതിയത് ആർക്കാണ്? യഹൂദന്മാർക്ക് വേണ്ടിയാണോ? യോഹന്നാൻ സുവിശേഷം എഴുതിയതും തന്റെ 3 ലേഖനങ്ങൾ എഴുതിയത് ആർക്കാണ്? യഹൂദന്മാർക്ക് വേണ്ടി മാത്രമാണോ, അതോ തന്റെ ലേഖനങ്ങൾ ദൈവസഭയ്ക്ക് വേണ്ടി ഉള്ളതാണോ? വെളിപ്പാട് പുസ്തകം ആർക്കാണ് എഴുതിയിരിക്കുന്നത്? അത് യഹൂദന്മാർക്ക് വേണ്ടിയാണോ അതോ ദൈവസഭയുടെ ഭാവിയെക്കുറിച്ചാണോ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇതിനെല്ലാം അദ്ദേഹം മറുപടി പറയേണ്ടായി വരും. വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഉപദേശങ്ങളെ അതിന്റെ ഇന്റർപ്രിട്ടേഷൻ മെതോഡോളജി കൃത്യമായി പാലിക്കാതെ ആരെങ്കിലും എഴുതിയ പുസ്തകങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും അമേരിക്കൻ സാഹിത്യന്മാർ പടച്ചുവിട്ട പ്രസ്ഥാനങ്ങളുടെ കീഴിലോ നിന്നുകൊണ്ട് വചനവിരുദ്ധത പ്രസംഗിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന ആളുകൾ എല്ലാവരും അതങ്ങനെ തന്നെ വെട്ടിവിഴുങ്ങുമെന്ന് ചിന്തിക്കേണ്ട. ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് സൂക്ഷ്മമായി കേൾക്കും, പഠിക്കും, മനസ്സിലാക്കും, ആവശ്യം വന്നാൽ മറുപടി പറയും. അപ്പോൾ മനസ്സിലാക്കണം. പിന്നെ അടുത്തായി അദ്ദേഹം പറയുന്ന മറ്റൊരു വിശേഷണം, കുരുന്നിലേക്ക് എഴുതിയ 1 ലേഖനം 3 അധ്യായത്തിന്റെ 10 ബാക്കിയും, അതും അദ്ദേഹം ഹോർസിലിയാണ് ഇന്റർപ്രിട്ടിക്കുന്നത്. അദ്ദേഹം പറയുകയാണ് ഞാൻ എനിക്ക് ലഭിച്ച ദൈവകുറിപ്പിക്കത്തോണം ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു, മറ്റൊരുത്തൻ മീതെ പഠിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദര, അവിടെ പറയപ്പെടുന്ന അടിസ്ഥാനം ദൈവസഭയുടെ അടിസ്ഥാനമല്ല. ദൈവസഭയുടെ അടിസ്ഥാനം മത്തായി 16:11 പറയുന്ന വാക്യമാണ്, നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും. എന്നാൽ ദൈവസഭയിൽ അംഗങ്ങളായിത്തീരുന്ന വിശ്വാസികൾ അവരുടെ ആത്മീയ ജീവിതത്തിന്റെ കെട്ടുപണി ചെയ്യാൻ സഹായകമായിരിക്കുന്ന ഉപദേശങ്ങളുടെയും പ്രായോഗികയുടെ അടിസ്ഥാനം അപ്പോസ്തലന്മാരാലും പ്രവാചകന്മാരാലുമാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അത് നൽകപ്പെട്ടിരിക്കുന്ന കർത്താവിന്റെ 12 അപ്പോസ്തലന്മാരാലും, പിന്നെ 12 അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടാതെ ജാതികളുടെ അപ്പോസ്തലനായി ദൈവം പ്രത്യേകം വേർതിരിച്ച അപ്പോസ്തലനായ പൗലോസ് മുഖാന്തരവുമാണ് ദൈവസഭയ്ക്കുള്ള സമസ്ത ഉപദേശ പ്രായോഗികളും നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന ഉപദേശത്തിന്റെയും പ്രായോഗികളുടെയും സ്ഥായിയായ അടിസ്ഥാനം ഈ പറയപ്പെട്ട 12+1 13 അപ്പോസ്തലന്മാരാലാണ് പുതിയ നിയമത്തിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് 1 Corinthians 3 അധ്യായത്തിൽ പൗലോസ് പറയുന്നത് സഭയുടെ അടിസ്ഥാനത്തെ കുറിച്ചല്ല, ക്രിസ്തീയ ജീവിതത്തിന്റെ കെട്ടുപണിയെക്കുറിച്ചാണ്. അവിടെ പറയുകയാണ് ഞാൻ എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കകത്ത വണ്ണം ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു, മറ്റൊരുത്തൻ മീതെ പണിയുന്നു. അപ്പോൾ വാസ്തവത്തില് എന്റെ കെട്ടുപണിയുടെ മീതെ, ഞാൻ ചെയ്ത ശുശ്രൂഷയുടെ മീതെ വേറൊരാൾ വരുന്നു, അദ്ദേഹം പണിയുന്നു. എന്നാൽ ഓരോരുത്തരും താന്താൻ എങ്ങനെ പണിയുന്നു എന്ന് നോക്കിക്കൊള്ളട്ടെ. അവിടെ പറയുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിലെ വ്യക്തിഗത കെട്ടുപണിയെക്കുറിച്ചാണ് പറയുന്നത് പറയാൻ വേണ്ടിയാണ്. 2-3 വ്യത്യസ്തമായ വസ്തുക്കളാണ് പറയുന്നത്, പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, 2 മരം, പുല്ല്, വൈകോൽ. ഓരോരുത്തരുടെ പ്രവൃത്തി തീ തന്നെ ശോധനയും, തീയുടെ ശോധനയെങ്കിൽ പ്രവൃത്തി വെന്തുപോയാൽ തനിക്ക് ഛേദം വരും. പ്രവൃത്തി തീയെ അത് അതിജീവിച്ചു കഴിഞ്ഞാൽ
തനിക്ക് പ്രതിഫലം കിട്ടും. താനോ രക്ഷിക്കപ്പെടും തീയിൽ കുടിയെന്ന പോലെ അത്രേ. ഓരോരുത്തരുടെ പ്രവൃത്തി രക്ഷിക്കപ്പെട്ട ശേഷം എപ്രകാരമായിരിക്കണം? വിലയുള്ളതിനെ കൊണ്ട് ക്രിസ്തജീവിതം കെട്ടിപ്പടുക്കുന്നുവോ, വില കുറഞ്ഞതിനെ കൊണ്ട് കെട്ടിപ്പടുക്കുന്നുവോ, മൂല്യമില്ലാത്തതിനെ കൊണ്ട് കെട്ടിപ്പടുക്കുന്നുവോ, മൂല്യമുള്ളതിനെ കൊണ്ട് കെട്ടിപ്പടുക്കുന്നുവോ, നിത്യതയുടെ വാല്യുള്ളതിനെ കൊണ്ട് പണിയുന്നുവോ അതോ താൽക്കാലികമായതിനെ കൊണ്ട് പണിയുന്നുവോ? ഇതാണ് 1 കൊരിന്ത്യർ 3 അധ്യായത്തിലെ വിഷയം. അല്ലാതെ അവിടെ വേറെ അപ്പോസ്തലന്മാരെ കുറിച്ചല്ല പറയുന്നത്. ഇതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. ഇനി അദ്ദേഹം ഇങ്ങനെ താഴ്ന്നു വരുമ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എഫേസ്യരുടെ 4 അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങൾ പറയപ്പെടുന്നത് പുനരുത്ഥാനം ചെയ്ത യേശു ക്രിസ്തു കൊടുത്ത സഭയ്ക്ക് കൊടുത്ത അപ്പോസ്തലന്മാർ, ഇദ്ദേഹം ഏതോ അപ്പോസ്തോലിക പിന്തുടർച്ച വിശ്വസിക്കുന്ന സഭാ പ്രസ്ഥാനത്തിന്റെ ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ചർച്ചിനെ കുറിച്ചാണ് എനിക്ക് വിശദമായിട്ട് അറിയാൻ വയ്യ. ഗേറ്റ് വേ ചർച്ച് എന്നാണ് അവിടെ കാണുന്നത്. അത് എന്തോ ചർച്ചാണെന്ന് എനിക്കറിയാൻ വയ്യ. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രസന്റേഷനില് അപ്പോസ്തോലിക് സക്സേഷൻ, അതായത് അപ്പോസ്തോലിക പിന്തുടർച്ച പിൻപറ്റുന്ന ഒരു സഭാവിശ്വാസമാണെന്ന് എനിക്ക് തോന്നുന്നു. ലോക്കൽ സഭകൾ എന്നിവയിൽ അറിയപ്പെടുന്ന സഭകൾ അപ്പോസ്തോലിക് സക്സേഷൻ വിശ്വസിക്കുന്ന സഭകളാണ്. ആ സഭകളാണോ എന്നെനിക്കറിയാൻ വയ്യ. ഇനി അതിനോട് താതാത്മ്യമുള്ള വേറെയെങ്കിലും ന്യൂജൻ സഭയാണോ എന്നും എനിക്കറിയാൻ വയ്യ. വളരെ വിരളമായ അറിവ് മാത്രമേ എനിക്ക് അവരെ കുറിച്ചുള്ളൂ. ആകെ അദ്ദേഹത്തിന്റെ വീഡിയോ മാത്രമേ ഇന്ന് ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ പറയട്ടെ, എഫേസ്യലേഖനം 4 അധ്യായത്തിൽ കർത്താവ് പരാമർശിക്കുന്ന ആ അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ, ഇടയന്മാർ എന്നുള്ളത് ഉയർത്തെഴുന്നതിന് ശേഷം കർത്താവ് കൃപീനം ചെയ്തതല്ല. അപ്പോസ്തലന്മാര് കർത്താവിന്റെ അപ്പോസ്തലന്മാരായിരുന്നു. അവർ സുവിശേഷകന്മാരുമായിരുന്നു. അപ്പോസ്തലന്മാരെ പ്രവാചകന്മാർ, ആ കാലങ്ങളിൽ പ്രവാചകന്മാരുണ്ടായിരുന്നു. ആ പ്രവാചകന്മാർ പുതിയ നിയമ സഭയുടെ സ്ഥാപന കാലത്തെ പ്രവാചകന്മാരാണ്, പഴയ നിയമ പ്രവാചകന്മാരല്ല. അത് പ്രത്യേകം മനസ്സാക്കണം. കാരണം ദൈവസഭയ്ക്കുള്ള യാതൊരു ഉപദേശങ്ങളും പഴയമത്തിലെ പ്രവാചകന്മാരാരും നൽകിയിട്ടില്ല. അവർക്കാർക്കും ദൈവസഭയെക്കുറിച്ച് ഒരു കാര്യവും അറിയുമായിരുന്നില്ല. അതുപോലെ പഴയമകാലത്ത് അപ്പോസ്തലന്മാരുണ്ടായിരുന്നില്ല. അപ്പോസ്തലന്മാരുള്ളത് പുതിയ നിയമ കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ നിശ്ചയമായും ഇവിടെ പറയപ്പെടുന്ന അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും പുതിയ നിയമ കാലഘട്ടത്തിൽ പറയപ്പെടുന്ന അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമാണ്. ഇനി ഈ പറയപ്പെടുന്ന അപ്പോസ്തലന്മാരെ ഉയർത്തെഴുന്നതിന് ശേഷം കർത്താവ് സഭയ്ക്ക് നൽകിയ അപ്പോസ്തലനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം ചില അപ്പോസ്തലന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർ 12 പേരല്ല, പിന്നെ കർത്താവിന്റെ തിരഞ്ഞെടുപ്പെടുത്ത 12 പേരല്ല, ഇതുകൂടാതെ സഭയ്ക്ക് പ്രത്യേകമായി നൽകിയ പ്രവാചകന്മാരാണെന്ന് പോലും അതിനദ്ദേഹം പറയുന്ന ചില വാക്യങ്ങളും ചില റെഫറൻസുകളും ഉണ്ട്. അദ്ദേഹം പറയുന്നു അപ്പല്ലോസിനെ പ്രവാചകൻ എന്ന് പൗലോസ് സംബോധന ചെയ്തിട്ടുണ്ട്. അപ്പല്ലോസിനെ അപ്പോസ്തലൻ എന്ന് സംബോധന ചെയ്തിട്ടുണ്ട്. സിൽവാനോസിനെയും സീലോ സീലാസിനെയും തിമാത്യോസിനെയും യൂദായെയും ദൈവസഭകളുടെ അപ്പോസ്തലന്മാർ എന്ന നിലയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാർ എന്ന നിലയിൽ ചില ആളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, 12 അപ്പോസ്തലന്മാർ എന്ന് പറയുന്ന പദവി കർത്താവിന്റെ നേരിട്ട് തിരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാർക്ക് മാത്രമുള്ള ആളാണ്. ചില ആളുകൾ പറയുന്നത് മത്തിയാസിനെ ചീട്ടിട്ട് പത്രോസ് തെരഞ്ഞെടുത്തു, മത്തിയാസ് ആയിരുന്നല്ല പൗലോസ് ആയിരുന്നു ആ സ്ഥാനത്ത് വരേണ്ടതെന്നാണ്. അതും തെറ്റാണ്. കാരണം അവര് പ്രാർത്ഥിച്ച് ദൈവസേനയിൽ ചീട്ടിട്ടാണ് മത്തിയാസിനെ തെരഞ്ഞെടുത്തത്. മത്തിയാസിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഉള്ള യോഗ്യതകൾ എന്തൊക്കെ ആയിരിക്കണമെന്ന് ശിഷ്യന്മാർ തമ്മിൽ ദൈവസേനയെ പ്രാർത്ഥിച്ച് ആലോചിച്ചിരുന്നു. ആ യോഗ്യതയ്ക്കൊത്തവണ്ണം രണ്ടുപേർക്ക് ചീട്ടിടുകയും അതിൽ മത്തിയാസിനെ ചീട്ടിവിടുകയും മത്തിയാസിനെ തെരഞ്ഞെടുക്കുകയും അവരെ 11 പേരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുകയും ചെയ്തു എന്ന് വായിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും തന്നെ ഒരു ചരിത്രവും പറയാകിയാൽ മത്തിയാസിന്റെ തെരഞ്ഞെടുപ്പ് തെറ്റായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് പൗലോസാണ് വരേണ്ടിയെന്നും ചില വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നു. പക്ഷേ ശരിയല്ല. കർത്താവിന്റെ 12 അപ്പോസ്തലന്മാരെക്കാളും മത്തിയാസിനേക്കാളും പൗലോസിനേക്കാളും ദൈവസഭയുടെ ചരിത്രത്തിൽ സ്തുത്യർഹമായ ശുശ്രൂഷകൾ ദീർഘകാലം ചെയ്ത അനേക 1000 ദൈവഭൃത്യന്മാരുടെ പേരുകളോ ചരിത്രങ്ങളോ ഈ സഭാചരിത്രത്തിലില്ല. അവരെ ആരും അറിഞ്ഞിട്ടില്ല, നമുക്ക് അറിയാനും വയ്യ. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ശാസ്ത്ര സാങ്കേതികതകൾ പലതും അതിന്റെ ഫൌണ്ടേഷനെ നമുക്കറിയാൻ വയ്യ. സെൽഡം വി റിമെമ്പർ, നന്ന അവരെ കുറിച്ച് ഓർക്കാറില്ല. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ പോലും അത് കണ്ടുപിടിച്ചവൻ ആരാണ്, അതിന്റെ സാങ്കേതിക വിദ്യ എന്തൊക്കെയാണ്, അദ്ദേഹം എന്തൊക്കെ കോൺട്രിബ്യൂഷൻ ആണ്, അദ്ദേഹത്തിനൊന്നും ചിന്തിച്ചിട്ടില്ല. നമ്മൾ ആകെപ്പാടെ ഫോൺ കയ്യിലെടുക്കുന്നു, നമ്പർ കുത്തുന്നു, വിളിക്കുന്നു, അല്ലെ വാട്സാപ്പ് നോക്കുന്നു, അല്ലെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്നു, നമ്മളിതൊന്നും ചിന്തിക്കാറില്ല. എന്ന് പറഞ്ഞ പോലെ ദൈവസഭയുടെ 21 നൂറ്റാണ്ടുകളിലെ കാലചരിത്ര വിളംബത്തിൽ കർത്താവിന് വേണ്ടി അത്യധ്വാനം ചെയ്ത ജനലക്ഷങ്ങളുണ്ട്. അവരിൽ പല ആളുകളുടെയും ചരിത്രം അപൂർണമാണ്, പലരും അറിയപ്പെടാത്തവരാണ്. അവരുടെ പേരുകൾ ചരിത്രത്തിൽ രേഖയാക്കപ്പെടാത്തതുകൊണ്ടോ അവരുടെ ശുശ്രൂഷയെക്കുറിച്ച് വിശദമായ വിവരണം നമുക്കില്ലാത്തതുകൊണ്ടോ അവരെ അൺഇമ്പോർട്ടന്റ് ആണെന്ന് സ്ഥാപിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. എന്നാൽ ഇവിടെ അപ്പോസ്തലന്മാർ പറഞ്ഞ അപ്പോസ്തോലിക പദവി 12 പേരെ ഉള്ളൂ. ആ 12 പേരെ മാത്രം കർത്താവ് തിരഞ്ഞെടുത്ത ഇസ്രായേൽ ഗോത്രം 12 വേണ്ടി മാത്രമാണ്
എന്ന അദ്ദേഹത്തിന്റെ വാദം. അതിന് വേദവസ്തുവിൽ എവിടെയും ആധാരമില്ല. കർത്താവ് 12 ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. യോഹന്നാനും 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. അത് മനസ്സിലാക്കണം. യോഹന്നാൻ ഇനി അതുകൊണ്ട് ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണസംഖ്യ അനുസരിച്ചാണോ ഈ 12 പേരെ തെരഞ്ഞെടുത്തത്? അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ ശരിയല്ല. ഈ 12 ആളുകളെ കർത്താവ് തെരഞ്ഞെടുത്തു. 12 പേരോട് ആദ്യം രാജ്യത്തിന്റെ സുവിശേഷം പറയാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവരോട് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിനെന്ന്. ആദ്യ യഹൂദന്മാരുടെ രക്ഷയ്ക്ക് ദൈവം പ്രാമുഖ്യം നൽകി. ആ യഹൂദന്മാർ നിരാകരിച്ചു കഴിഞ്ഞപ്പോൾ ജാതികളുടെ സൂക്ഷകന്മാരായി ദൈവം അവരെ ഏൽപ്പിച്ചു സർവ്വജാതികളോട് സുവിശേഷം പറയാൻ. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ ലോകത്തിന്റെ 14 ദേശഭാഷകളിൽ നിന്ന് പെന്തക്കോസ്റ്റ് നാളിൽ കൂടി വന്ന ജനതയുടെ നടുവിൽ എഴുന്നേറ്റുന്നുകൊണ്ട് ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നാം രക്ഷിക്കപ്പെടുവാൻ യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവും ഇല്ല എന്നുറക്കം വിളിച്ച് പറഞ്ഞത്. ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിലെങ്ങും യേശുവിന്റെ നാമം പ്രസംഗിച്ചല്ല ആരും രക്ഷിക്കപ്പെട്ടത്. അവരെല്ലാം യഹോവയാം യാഹിൽ ശാശ്വതമായ രക്ഷ കണ്ടെത്തിയ ആളുകളായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ അപ്പോസ്തലൻ അവിടെ എഴുതി പറഞ്ഞ കാര്യം പിന്നീട് നമ്മൾ തുടർന്ന് വായിക്കുമ്പോഴും പത്രോസും പൌലോസും എല്ലാം ക്രൂശിതനായ യേശു ക്രിസ്തുവിനെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ വീണ്ടും മുഖാന്തരമുള്ള രക്ഷയുമാണ് പ്രസംഗിക്കുന്നത്. അത് മുഖാന്തരമാണ് രക്ഷിക്കപ്പെടുന്നത്. പെന്തക്കോസ്റ്റ് നാളിൽ പത്രോസും യോഹന്നാനും ശേഷം ശിഷ്യന്മാരും ഉൾപ്പെടെ 120 പേരുടെ ഒരു സംഘം എരിശേബിലെ മാളികകളിൽ കൂടിയിരിക്കുകയും അവരുടെ കൂടിവരമ്പിന്മേൽ പരിശുദ്ധാത്മാവ് വരികയും പരിശുദ്ധാത്മാവ് അവരെ ആ മാളികമുറിൽ വെച്ച് ആത്മാവിൽ നിമജ്ജനപ്പെടുത്തുകയും ആത്മസ്നാനത്താൽ സഭ ഉണ്ടാകുകയും ചെയ്തു. കർത്താവിന്റെ സഭയുടെ അടിസ്ഥാന മെമ്പേഴ്സായി വന്ന 120 പേരാണ്. ആ 120 പേരിൽ 12 പേർ കർത്താവിന്റെ അപ്പോസ്തലന്മാരായിരുന്നു. ഇവിടെ ഈ മാന്യദേഹം പറയുകയാണ്, കർത്താവിന്റെ സഭയുമായി ഈ അപ്പോസ്തലന്മാർക്ക് യാതൊരു ബന്ധവുമില്ല. അവർ ഇസ്രായേൽ ഗോത്രത്തിന്റെ ആളുകളാണ്, ന്യായപ്രമാണത്തിന്റെ പ്രചാരകരാണ്, അവരെ ഇസ്രായേൽ ഗോത്രത്തിന് വേണ്ടി റെപ്രസെന്റേറ്റീവായി നിൽക്കുന്ന ആളുകളാണെന്ന്. എവിടെ നിന്ന് കിട്ടിയ ഉപദേശം എനിക്കറിയാൻ വയ്യ. ഈ 12 അപ്പോസ്തലന്മാരെ ഉൾപ്പെട്ട 120 പേരുടെ സംഘത്തിന്മേലാണ് പരിശുദ്ധാത്മാവ് വരികയും ആത്മസ്നാനം സംഭവിക്കുകയും സഭ ഉണ്ടാകുകയും ചെയ്തത്. സംശയമുണ്ടെങ്കിൽ പ്രവർത്തന പുസ്തകം 1:15 വാക്യം വായിക്കുക. അവിടെ വായിക്കുന്ന ആ കാലത്ത് 120 പേരുള്ള ഒരു സംഘം സഭയല്ല എന്ന് മനസ്സിലാക്കണം. ഒരു സംഘം യെരുശലേമിലെ മാളികകളിൽ കൂടിയിരുന്നു. 2:47 വാക്യം, കർത്താവ് താൻ രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് 1:15 വാക്യത്തിനും 2:47 വാക്യത്തിന്റെയും ഇടയിൽ അരങ്ങേറിയ ആത്മസ്നാനത്താലാണ് ദൈവസഭ രൂപീകൃതമായത്. ആ ദൈവസഭയുടെ അടിസ്ഥാന ശില്പികളായി ദൈവം ഉപയോഗിച്ചത് 12 അപ്പോസ്തലന്മാരെയാണ്. പ്രവൃത്തിയുള്ള പുസ്തകം 1:1 12 പേരുടെ അധ്യായങ്ങൾ യഹൂദന്മാർ യെരുശലേമിലും യഹൂദിയയിലും ശമരിയിലുമായ സുവിശേഷം യഹൂദന്മാരുടെ പ്രസംഗിക്കുകയും പത്രോസ് യഹൂദന്മാരുടെ പ്രസിദ്ധനായ ശുശ്രൂഷകനായി മാറുകയും ചെയ്യുന്നു. 13-28 വരെയുള്ള അധ്യായങ്ങൾ ജാതികളുടെ സുവിശേഷീകരണം, അതിന് ലീഡർഷിപ്പ് നൽകുന്ന പൌലോസാണ്. അങ്ങനെ പത്രോസിന്റെയും പൌലോസിന്റെയും നേതൃത്വത്തിലുള്ള സുവിശേഷീകരണ പ്രവർത്തനത്തിന്റെ 37 വർഷക്കാലത്തെ സഭാചരിത്രമാണ് പ്രവർത്തിയുള്ള പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അവർ രണ്ടുപേരും മുഖാന്തരമായി രക്ഷിക്കപ്പെട്ട ആളുകൾ യഹൂദ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി തിരികെയല്ല, പെന്തക്കോസ്റ്റ് നാളിൽ രൂപീകൃതമായ ദൈവസഭയുടെ അംഗങ്ങളായി മാറുകയാണ് ചെയ്തത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഏതെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ സായിപ്പന്മാരെ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെ കാശ് വാങ്ങിച്ചിട്ട് അവരുടെ വക്താക്കളായി സംസാരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇതേ അങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഏതായാലും ഞാൻ ആദ്യമായി കേട്ട ഈ കന്നി പ്രസംഗത്തിലെ അദ്ദേഹം പറഞ്ഞ അബദ്ധോപദേശങ്ങളെ ഖണ്ഡിക്കുക എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എഫേസ് ലേഖനം 4:7 7 വാക്യങ്ങൾ, അവനെ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് ഉയരത്തിൽ കയറി മനുഷ്യർക്ക് ദാനങ്ങളെ കൊടുത്തു എന്നുള്ള വാക്യം പൗലോസ് ഉദ്ധരിക്കുന്നത് 68 സങ്കീർത്തനത്തിന്റെ 18 വാക്യമാണ്. അപ്പോൾ ആ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് മരണപുനരുത്ഥാനങ്ങൾക്ക് ശേഷം സ്വർഗാരോഹണം ചെയ്ത കർത്താവ് സ്വർഗത്തിലേക്ക് പ്രവേശിച്ച ശേഷം തന്റെ സഭയ്ക്ക് ദാനങ്ങളെ കൊടുത്തു. എത്ര ദാനങ്ങളെ കൊടുത്തു? അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷന്മാർ, ഇടയന്മാർ, ഉപദേശകന്മാർ, പല മെഡി മെസ്സേജുകൾ 1864 മെസ്സേജുകൾ എന്റെ ഇപ്പോൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിന്റെ ലിസ്റ്റെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് ആവശ്യമുള്ള ചോദിച്ചാൽ ആ ലിസ്റ്റ് ഞാൻ തരാം. 56 പേജുകളിലായി അതിന്റെ സീരിയൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ അടിച്ചു കൊടുത്താൽ മതി, ആ മെസ്സേജ് കിട്ടും. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോസ്തലന്മാരെയും പ്രവാചകന്മാരെയും എഫേസ് ലേഖനം 2:20 വാക്യപ്രകാരം ദൈവസഭയുടെ അടിസ്ഥാന പണിക്കാരായിട്ടാണ് ദൈവം ഉപയോഗിച്ചത്. എങ്ങനെയുള്ള അടിസ്ഥാന പണി? രക്ഷയുടെ അടിസ്ഥാനം കർത്താവായ യേശുവാണ്. അതുകൊണ്ടാണ് 1 Corinthians 3:3 ഈ കർത്താവായ യേശുക്രിസ്തു എന്ന ഇട്ട അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. അതായത് രക്ഷയുടെ ഏക അടിസ്ഥാനം കർത്താവായ യേശുവാണ്.
അതാണ് റോമാലയനം പത്താം അധ്യായം പതിനാലാം വാക്യത്തിൽ വായിക്കുന്നത്. സകല ഭൂസീമാവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെട്ടുകൊള്ളുകയും ഞാനല്ലാതൊരു ദൈവമില്ലല്ലോ. റോമർ 10:9 യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ടേറ്റ് പറയുകയും ദൈവവനെ മരിച്ചവരുടെ എന്ന് ഉയർത്തുന്നത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പൊ രക്ഷയുടെ ഏക അടിസ്ഥാനം കർത്താവായ യേശുവാണ്. അത് തന്നെയാണ് പത്രോസും പറയുന്നത്, ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ നാം രക്ഷിക്കപ്പെടുന്ന എന്ന് യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. എന്നാൽ രക്ഷിക്കപ്പെട്ട വിശ്വാസികൾ അവരുടെ ആത്മീയ ജീവിതം പടുത്തുയർത്തേണ്ടതിനായി നൽകപ്പെട്ട ഉപദേശങ്ങളുടെയും പ്രായോഗികതയുടെ അടിസ്ഥാനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് അപ്പോസ്തലന്മാരാലും പ്രവാചകന്മാരാലുമാണ്. അപ്പം 1 Corinthians 3:10 പറയുന്ന അടിസ്ഥാനം രക്ഷയുടെ അടിസ്ഥാനവും Ephesians 2:20 പറയപ്പെടുന്നത് നമ്മുടെ ഉപദേശത്തിന്റെയും പ്രായോഗികതയുടെ അടിസ്ഥാനവുമാണ്. അത് അപ്പോസ്തലന്മാരാലാണ് നൽകപ്പെട്ടത്. രക്ഷ യേശു ക്രിസ്തു അടിസ്ഥാനപ്പെട്ടു. ഈ അപ്പോസ്തലന്മാരാണ് ദൈവസഭയുടെ ഭാഗമല്ലെന്ന് നമ്മുടെ ഈ പറയപ്പെട്ട നമ്മുടെ ഗേറ്റ് ചർച്ചിന്റെ സഹോദരൻ പറയുന്ന ആശയം പറയുന്നത് അത് വചനവിരുദ്ധമാണ്. പിന്നെ അപ്പോസ്തലന്മാരായി ഔദ്യോഗിക സ്ഥാനം വെച്ച് 12 ഉള്ളൂ. 13 ആൾ അപ്പോസ്തലായ പൗലോസാണ്. അത് 12 ഉൾപ്പെടുന്നില്ല. അവൽ നെല്ലം വ്യത്യസ്തയുള്ള അതിശ്രേഷ്ഠയുള്ള അപ്പോസ്തലത്വമാണ് പൗലോസ് അപ്പോസ്തലന്റെ അപ്പോസ്തലത്വം. അതുകൊണ്ട് 12 അപ്പോസ്തലന്മാർ ലിസ്റ്റിൽ പൗലോസ് വരുന്നില്ല. തന്റെ അപ്പോസ്തലത്വം വേറിട്ട അപ്പോസ്തലത്വമാണ്. ഇനിയും സഭകളാൽ ഐക്യപ്പെട്ട അപ്പോസ്തലന്മാർ നിലയിൽ സിൽവാനോസിനെയും ഷീലോസിനെയും തിമോത്തിയോസിനെയും അപ്പല്ലോസിനെയും ഒക്കെ ഈ അപ്പോസ്തലന്മാരത് പുതിയമത്തിൽ പല ഭാഗങ്ങളിലായി സംബോധന ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഞാൻ പറയാം. ബർണബാസിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പ്രവർത്തന പുസ്തകം 13 വായിക്കുമ്പോൾ അന്ത്യോക്കിയയിലെ സഭയിൽ ബർണബാസ്, നീഗർ തുടങ്ങി ചില സഹോദരന്മാരുണ്ടായിരുന്നു. അവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ബർണബാസിനെയും പൗലോസിനെയും പരിശുദ്ധാത്മാവ് വിളിച്ച വേലയ്ക്കായി വേർതിരിപ്പിടുന്ന സഭ പരിശുദ്ധാത്മാവ് സഭയോട് പറഞ്ഞു. അങ്ങനെ സഭ ബർണബാസിനെയും പൗലോസിനെയും അവർ തലമേൽ കൈവച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് വരെ വിളിച്ച് വേർതിരിച്ച വേലയ്ക്കായി പറഞ്ഞയച്ചു. അപ്പോൾ വായിക്കുന്നത്, ബർണബാസ് അന്ത്യോക്കിയയിലെ സഭയാൽ സുവിശേഷീകരണത്തിനായി അയക്കപ്പെട്ടയാളാണ്. അപ്പോസ്തലോസ് എന്ന വാക്കിന്റെ അർത്ഥം വൺ ഹു ഈസ് ബീങ് സെന്റ് ഫ്രം എ ഗ്രേറ്റ് കമ്മീഷൻ ആണ്. അതായത് ഒരു വലിയ ഉത്തരവാദിത്തമുള്ള സ്ഥാനത്ത് നിന്ന് ഒരു ദൌത്യത്തിന് വേണ്ടി അയക്കപ്പെട്ടയാളെന്നാണ് എന്റെ അർത്ഥം. ആ അർത്ഥത്തിലാണ് സ്വർഗസ്ഥനായ പിതാവായ ദൈവത്തിന്റെ സർവാധികാരികതയിൽ നിന്നും ലോകത്തിലേക്ക് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി അയച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ എബ്രായലേഖനക്കാരൻ പരിചയപ്പെടുന്നപ്പോൾ എബ്രായലേഖനം 3 ആരംഭിച്ച ഇങ്ങനെയാണ്, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരുതനുമായ യേശുവിനെ നോക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ മഹിമയിൽ നിന്ന് പിതാവായ ദൈവത്തിന്റെ അധികാരത്താൽ ലോകത്തോട് രക്ഷയുടെ മാർഗം ഉപദേശിക്കുവാനും അത് കാണിച്ചു കൊടുക്കുവാനും ഐക്യപ്പെട്ടവൻ നടത്തിയതിലാണ് യേശുവിനെ അപ്പോസ്തലെന്ന് വിളിച്ചിരിക്കുന്നത്. അതാണ് നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോധനുമായ യേശുവിനെ നോക്കുക. ഇനി ശ്രദ്ധിക്കുക, സഭ കർത്താവ് തെരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാർ, ആ അപ്പോസ്തലന്മാർക്ക് 3 അധികാരം കൊടുത്തു. 1, സകല ഭൂതങ്ങളുടെ മേലും സകല വ്യാധികളുടെ മേലും അധികാരം കൊടുത്തു. പിന്നെ യഹൂദന്മാരുടെ കാണാതെ പോയ ആളുകളോട് ദൈവരാജ്യം പ്രസംഗിക്കാനുള്ള അധികാരം അവർ കൊടുത്തു. അതേ അപ്പോസ്തലന്മാർക്കാണ് സർവ്വസൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കാനുള്ള അധികാരം മത്തായി 28:19-20 വാക്യങ്ങളിൽ കർത്താവ് പുനരുത്ഥാന അനന്തരം നൽകിയത്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവർ കേവലം യഹൂദന്മാരുടെ അപ്പോസ്തലന്മാരല്ല, ഇവർ ദൈവസഭയുടെ അപ്പോസ്തലന്മാരാണ്. ദൈവസഭയിലേക്ക് രക്ഷിക്കപ്പെട്ട് ചേർക്കപ്പെടാനുള്ള ആളുകളെ യഹൂദ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആദ്യമായി രക്ഷയുടെ സന്ദേശം യഹൂദന്മാർ കൊടുക്കുക എന്നുള്ള പരിഗണനയിലാണ് കർത്താവ് രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ അവരെ അവരുടെ അടുക്കലേക്ക് അയച്ചത്. രാജ്യത്തിന്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ചു വരുന്ന യഹൂദന്മാർ പിന്നീട് പെന്തക്കോസ്ത് നാളിൽ ആവിർഭവിക്കാൻ പോകുന്ന ദൈവസഭയുടെ അംഗങ്ങളായി ചേർക്കപ്പെടേണ്ടവരായിരുന്നു. അത് ദൈവികമായ ഒരു മർമ്മ നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ 12 അപ്പോസ്തലന്മാരുടെ അപ്പോസ്തോലിക പദവി അപ്പോസ്തലന്മാർക്ക് മാത്രം, അത് ലോകത്തിൽ ആർക്കും അവർ കൈമാറിയിട്ടില്ല. അവരുടെ മരണത്തോടുകൂടി ആ അപ്പോസ്റ്റൽഷിപ്പ് അവസാനിച്ചു. പിന്നെ വേറെ ആരും അവരെ അപ്പോസ്തലന്മാരാക്കിയില്ല. ഇവിടുത്തെ ലോക്കൽ ചർച്ച് സ്ഥാപകരായ ചില ആളുകൾ അവര് ഈ അപ്പോസ്തോലിക് സക്സഷൻ വിശ്വസിക്കുന്നവരാകിയാൽ അവരിത് പറയുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട്. പക്ഷേ അപ്പോസ്തോലിക് സക്സഷൻ പുതിയമത്തിന്റെ ഉപദേശമല്ല. പിന്നെ ഇവിടെ പറയപ്പെടുന്ന ബർണബാസും സിൽവാനോസും തിമോത്തിയോസും അപ്പല്ലോസും ഷീലാസും അപ്പോസ്തലന്മാരെന്ന് അവരെക്കുറിച്ച് പറയുന്നത്, അവരെല്ലാവരും ഓരോ പ്രാദേശിക സഭകളിൽ നിന്ന് സുവിശേഷം അറിയിക്കാൻ വേണ്ടി സഭയാൽ ഐക്യപ്പെട്ട ആളുകളാകിയാൽ, സഭയെന്ന് പറയുന്ന ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് പരിശുദ്ധാത്മ നിയോഗത്താൽ ഐക്യപ്പെട്ടവർ എന്ന നിലയിൽ അവരെ അപ്പോസ്തലന്മാരെന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും 12 അപ്പോസ്തലന്മാരുടെ അപ്പോസ്തോലിക പ്രാധാന്യമോ അതോറിറ്റിയോ ഉണ്ടായിരുന്ന ആളുകളോ ആ അധികാരം ഞങ്ങൾക്കുണ്ടെന്ന് അവകാശപ്പെട്ട ആളുകളോ അല്ലായിരുന്നു എന്നുള്ള കാര്യം പ്രത്യേകം ഇവിടെ മനസ്സിലാക്കണം.
അപ്പോൾ നമ്മുടെ ഗേറ്റ്വേ ചർച്ചിന്റെ ശുശ്രൂഷൻ പറയുന്ന അബദ്ധജടിലമായിരിക്കുന്ന ഈ വീഡിയോ അത് യാതൊരു കാരണവശാലും നമുക്കിവിടെ അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ 12 അപ്പോസ്തലന്മാർ രാജ്യത്തിന്റെ സുവിശേഷമാണ് പ്രസംഗിച്ചത്, എന്നാൽ ദൈവസഭയുടെ അപ്പോസ്തലനായ പൗലോസ് കൃപയുടെ സുവിശേഷമാണ് പ്രസംഗിക്കുന്നത്. എനിക്ക് അത് രണ്ടും രണ്ട് സബ്ജക്റ്റാണ് എങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട് ഞാൻ ഇത് കണ്ണന വിഷയമാകിയാൽ ഞാൻ പറഞ്ഞേക്കാം. രാജ്യത്തിന്റെ സുവിശേഷം എന്ന് പറയുന്നത് ഇസ്രായേലിന് രാഷ്ട്രം സ്ഥാപിക്കുന്ന രാജ്യസ്ഥാപനത്തോടുള്ള സുവിശേഷമാണ്. അതാണ് ശിഷ്യന്മാരെ ആദ്യം വിട്ട് യഹൂദന്മാരെ കർത്താവ് പ്രസംഗിച്ചത്. അങ്ങനെ പ്രസംഗിക്കാനായിരിക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇസ്രായേൽ ഗോത്രത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ വേറെ എങ്ങും പോകരുത് പറഞ്ഞു. എന്നാൽ രാജാവായി വന്ന കർത്താവായ യേശുവിനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കൈസർ അല്ലാതെ വേറെ രാജാവില്ല എന്ന് പറഞ്ഞ് അവനെ അധർമ്മികളെ ഏൽപ്പിച്ച് ക്രൂശിച്ച് കൊന്നുകഴിഞ്ഞപ്പോൾ ദൈവം എന്ത് ചെയ്തു? രാജ്യസ്ഥാപനം നീക്കിവെച്ചു. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത് പത്രോസ് അപ്പോസ്തലൻ പെന്തക്കോസ്തിനാൾ പ്രസംഗിക്കുമ്പോൾ ആ കാര്യം രണ്ടാമധ്യായത്തിൽ പ്രവൃത്തി രണ്ടിൽ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ക്രൂശിച്ചു കൊന്ന യേശുവിനെ ദൈവം മരിച്ചവരെ ഇരുന്ന് ഉയർത്തി നിൽപ്പിച്ചു, ഞങ്ങൾ അതിന് സാക്ഷികൾ ആകുന്നു എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടവരായി. അവർ ചോദിച്ചു, യജമാന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും ദൂരസ്ഥരായ എല്ലാ നമ്മുടെ കർത്താവായ യേശു വിളിച്ചു വരുന്ന എല്ലാവർക്കുമുള്ളതല്ലോ എന്ന് പറഞ്ഞു. അടുത്ത വാക്യം വായിക്കുന്നത്, അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു, അന്ന് 3000 പേർ സഭയോട് ചേർന്നു എന്നാണ്. 3000 പേര് ദൈവരായത്തോട് ചേർന്നല്ല പറയുന്നത്, 3000 പേര് സഭയോട് ചേർന്നു. മൂന്നാമത്തെയിലേക്ക് വരുമ്പോൾ വിശ്വസിച്ച പുരുഷന്മാരുടെ എണ്ണം തന്നെ 4000 കവിഞ്ഞു. അപ്പൊ അനുക്രമമായി സഭ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം നിങ്ങൾ മനസ്സിലാക്കണം, യാതൊരു നിലയിലും ഇവിടെ ഈ 12 അപ്പോസ്തലന്മാര് കർത്താവിന്റെ സഭയുടെ ഭാഗമല്ല എന്നുള്ള പഠിപ്പിക്കൽ ദുരുപദേശമാണ്, വിപരീതോപദേശമാണ്, പുതിയ നിയമ ദൈവസഭയുടെ ഉപദേശത്തിന് കടയ്ക്ക് കത്തിവെക്കുന്ന വികലമായ ഉപദേശമാണ്. സായിപ്പന്മാർ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇതുപോലെയുള്ള ഒരുപാട് ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ 1985 പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു പ്രൊഫസർ, അദ്ദേഹം സഭ മഹോദരത്തിൽ കൂടി കടന്നുപോകുന്നു വിശ്വസിക്കുന്ന ആളായിരുന്നു. പക്ഷേ എന്നോട് വലിയ സ്നേഹമായിരുന്നു, കാരണം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ കൃത്യമായി നോട്ടില്ലാതെ പകർത്തി കൊടുക്കുകയും പറയുകയും ചെയ്യുന്ന ആളായിരുന്നു ഞാൻ അന്നും ഇന്നും കൃപയാൽ. ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയുണ്ട്, പലവിധ രോഗങ്ങളും മാനസിക ടെൻഷനും ഒക്കെ ഉള്ളത് കുറെ പ്രയാസം അതിലുണ്ട്. എന്നാൽ അതുകൊണ്ട് എന്നോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ആ മിനിസ്ട്രിയുടെ, അതായത് പോസ്റ്റ് ട്രിബുലേഷൻ വ്യൂ വിശ്വസിക്കുന്ന ആ മിനിസ്ട്രിയുടെ ഭാഗമായി ഞാന് കേരളത്തിലോ ഇന്ത്യയുടെ ഏതെങ്കിലും പ്രവിശ്യയിലോ കർത്താവിന്റെ വേലക്കാരായി ആ സംഘടനയോട് ചേർന്നു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് മാന്യമായൊരു സാലറി അവരുടെ ന്യൂജേഴ്സി അടിസ്ഥാനമുള്ള സഭയിൽ നിന്ന് എനിക്ക് സഹായം ചെയ്യാന്ന് പറഞ്ഞത് മനഃപൂർവ്വം വേണ്ടാന്ന് തള്ളി പറഞ്ഞേച്ച് പോകുന്ന മനുഷ്യൻ ഞാൻ. അന്ന് ഇന്നും ഞാൻ പ്രീ ട്രിബുലേഷൻ വിശ്വസിക്കുന്ന ആളാണ്, അതായത് മഹോദരപ പൂർവ്വ ഉൾപ്രാവണം വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഏത് സായിപ്പിന്റെ ഇന്ത്യക്കാരന്റെയും കൂലിത്തൊഴിലാളിയായി വേദപുസ്തകം വായിക്കുകയോ പഠിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യുന്നൊരു സ്വഭാവം എനിക്കില്ല, ഞാൻ അത് ചെയ്തിട്ടുമില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് സാധിക്കത്തുമില്ല. അപ്പൊ ശ്രദ്ധിക്കുക, അതുകൊണ്ട് ഇവിടെ പറയപ്പെടുന്ന വിഷയം, പിന്നീട് അദ്ദേഹം മറ്റു വിഷയം പറയുന്നു, അപ്പൊ യേശു ഈ കർത്താവിന്റെ അപ്പോസ്തലന്മാര് കൃപയുടെ സുവിശേഷം പ്രസംഗിച്ചതല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തിന്റെ തൊട്ടുമുമ്പ് യഹൂദ ജനതയോട് സംസാരിക്കാൻ പറഞ്ഞയച്ചപ്പോൾ അവര് പ്രസംഗിച്ച രാജ്യത്തിന്റെ സുവിശേഷം, ആ രാജ്യത്തിന്റെ സുവിശേഷം അവരെ പ്രസംഗിച്ചു. പക്ഷേ രാജാവായി ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞില്ല, ഞങ്ങൾക്ക് കൈസല്ലാതെ രാജാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാജ്യസ്ഥാപനം കർത്താവ് നീക്കി, കാര്യം രാജാവിനെ തിരസ്കരിച്ചല്ലോ. ഇനി അതുകൊണ്ടാണ് കർത്താവിന്റെ സ്വർഗാരോഹത്തിന് തൊട്ടു നിമിഷം മുമ്പ് ശിഷ്യന്മാരെ ആകാംക്ഷയോട് ചോദിക്കുകയാണ്, കർത്താവെ നീ കാലത്തിലോ ഇസ്രായേലിന് രാജ്യ യഥാസ്ഥാനത്തേക്ക് കൊടുക്കുന്നത്? കർത്താവിന്റെ മറുപടി, പിതാവ് തന്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിരിക്കുന്ന കാലങ്ങളെയും സമയങ്ങളെയും അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല, അതേക്കുറിച്ച് പിന്നീട് കർത്താവ് ഒന്നും വേണ്ടിയില്ല, അത് കർത്താവ് പിതാവിന്റെ സമയത്ത് കർത്താവ് ചെയ്യുമെന്നാ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കിക്കോണം, വിദൂര ഭാവിയിൽ മഹാപീഡന കാലഘട്ടത്തിൽ വീണ്ടും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടും. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് വ്യക്തമായി നമുക്കറിയാം. യെരുശലേമിൽ 12 ഗോത്രങ്ങളിൽ നിന്നായി 12000 പേരെ വീതം മുദ്രയിട്ട് വേർതിരിച്ച 144000 മിഷണറിമാരും യെരുശലേമിന്റെ രാജവീതിയിൽ ദൈവത്തിന്റെ പ്രത്യേക നിയോഗമായി പ്രത്യക്ഷപ്പെടുന്ന രണ്ട് ദൈവത്തിന്റെ ആലയത്തിലെ ഒലിവൃക്ഷങ്ങളായ രണ്ട് സാക്ഷികളും, അത് കഴിഞ്ഞാൽ അവരുടെ രണ്ടു കൂട്ടരുടെയും സാക്ഷ്യം കഴിഞ്ഞാൽ ആകാശത്തിന് ദൂതന്മാർ മുഖാന്തരവും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു 7 വർഷക്കാലം ബൈബിളിന്റെ ചരിത്രത്തിൽ വിദൂര ഭാവിയിലുണ്ട്.
അപ്പൊ അത് ഇസ്രായേലിന്റെ ദേശീയമായ കൂട്ടിച്ചേർപ്പിന് വേണ്ടിയുള്ള ശുശ്രൂഷയാണ്. അന്ന് രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച മഹാപീഡന കാലഘട്ടങ്ങളിൽ ദൈവകൃപയിലേക്ക് വരുന്ന ആളുകൾ ദൈവസഭയുടെ അംഗങ്ങളായി തീരുകയല്ല, അവര് ഇസ്രായേൽ രാജ്യത്തിന്റെ ഭാഗങ്ങളായി മാറുകയും കർത്താവിന്റെ രണ്ടാം പ്രത്യക്ഷയുടെ രണ്ടാം ഘട്ടമായിരിക്കുന്ന ഒലിവുമലയിലെ പ്രത്യക്ഷയിൽ, മഹത്വ പ്രത്യക്ഷയിൽ കർത്താവ് ചിരകാലാഭിലാഷമായി ഇസ്രായേൽ മക്കൾക്ക് സാധിക്കാതെ പോയ ഇസ്രായേലിന്റെ രാജ്യം, ഔദ്യോഗിക രാജ്യം, അക്ഷതിക രാജ്യം സ്ഥാപിക്കുകയും 1000 ആണ്ട് കർത്താവ് ഭൂമിയിൽ വാഴുകയും ചെയ്യും. അവിടെ വാഴുമ്പോൾ കർത്താവിന്റെ 12 അപ്പോസ്തലന്മാര് ഇസ്രായേൽ ജനത്തിന്റെ കൂടുതൽ എണ്ണപ്പെട്ടവരായിട്ടല്ല, കർത്താവിന്റെ മണവാട്ടി സഭയോടുകൂടെ കർത്താവിനോട് സിംഹാസനത്തുകൊണ്ട് ഇസ്രായേൽ ഗോത്രം 12 ന്യായം വിധിക്കുന്നവരാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോണം, കർത്താവിന്റെ 12 അപ്പോസ്തലന്മാര് ദൈവസഭയുടെ ഭാഗമല്ലെങ്കിൽ ഈ ഗേറ്റ് വേ സുവിശേഷം പറയുന്ന ഉപദേശം എങ്ങനെ സ്ഥാപിക്കും? വെളിപ്പാട് പുസ്തകം വായിക്കുന്നത് കർത്താവ് അനധിപിതര ഭാവിയിൽ തന്റെ രാജ്യം കർത്താവ് സ്ഥാപിക്കുമ്പോൾ ആ സഹസ്രാബ്ദ രാജ്യത്തിൽ കർത്താവിന് മണവാട്ടിയായ സഭയോടുകൂടെ കർത്താവിന്റെ വലഭാഗി കർത്താവിനോടുകൂടെ 12 സിംഹാസനത്തു കൊണ്ട് ഇസ്രായേലിനെ ന്യായം വഹിക്കുന്ന ന്യായാധിപന്മാരായിട്ടാണ് ഈ 12 അപ്പോസ്തലന്മാരെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴും ഗേറ്റ് വേ സുവിശേഷകന്റെ ഉപദേശം ശരിയായി വരുന്നില്ല. എന്നിട്ട് അദ്ദേഹം പിന്നെ ഏറ്റവും കൂടുതൽ ഒരു കുട്ടൻസ് പറഞ്ഞിട്ടുണ്ട്. എന്നറിയാവോ, പ്രവൃത്തികളുടെ പുസ്തകം 21-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ പൌലോസ് അപ്പോസ്തലനെ ഈ യെരുശലേ സഭയുടെ അധ്യക്ഷനായ യാക്കോബ് പറഞ്ഞു കൊടുക്കുന്ന ഒരാലോചനയുണ്ട്. ഈ പൌലോസിനെതിരെ യഹൂദന്മാർ നിരന്തരമായി കുറ്റാരോപണം ചുമത്തി, അതായത് ദൈവ മോശയുടെ ന്യായപ്രമാണത്തിനെതിരായിട്ട് അവനെ സംസാരിക്കുന്നു, ദേവാലയം ജാതികളെ കൊണ്ട് തീണ്ടിപ്പിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ചെയ്താണല്ലോ പൌലോസിനെ യെരുശലേമിൽ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അവിടുന്ന് ഫേലിക്സ്, ഫെസ്തോസ്, അഗ്രിപ്പാവ് മുതലായ 3 നാടുവാഴികളുടെ മുമ്പാകെ വിസ്തരിക്കപ്പെടുകയും നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ ഞാൻ കൈസരെ അഭയം ചൊല്ലുന്നു എന്ന് പറഞ്ഞ് റോമാ സാമ്രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തത്. അപ്പോൾ അതിന് മുഖാന്തരമായി തീർന്ന ഈ 3 ആരോപണങ്ങളാണ്: 1, മോശയുടെ ന്യായപ്രമാണത്തിന് വിരോധമായിരിക്കുന്നു; 2, ദേവാലയം തീണ്ടിക്കുന്നു; 3, ന്യായപ്രമാണം അനുസരിക്കാനായി ജനത്തെ ന്യായപ്രമാണത്തോട് അനുസരണക്കേട് കാണിക്കുവാൻ ജനത്തെ ഉപദേശിക്കുന്നു. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പൌലോസ് നേരെ നിരത്തി. അങ്ങനെ വന്നു കഴിയുമ്പോൾ പൌലോസിനോട് ഒരു ആലോചന പറഞ്ഞു കൊടുക്കുന്നു യാക്കോബ്. ആ ആലോചനയായി ഇദ്ദേഹം ഗേറ്റ് വേ സുവിശേഷം കൂട്ടിക്കൊണ്ടു. എന്താറിയാവോ, അദ്ദേഹം ഈ പറയപ്പെട്ട ആളുകൾ 12 അപ്പോസ്തലന്മാരും കർത്താവിന്റെ സഭയുടെ അപ്പോസ്തലന്മാരല്ല, പൌലോസ് മാത്രമാണ് സഭയുടെ അപ്പോസ്തലൻ സ്ഥാപിക്കാനും ഉയരത്തിലേക്ക് പുനരുത്ഥാനത്തിന് ശേഷം കരേറിപ്പോയ കർത്താവ് സഭയ്ക്ക് പിന്നീട് നൽകിയിട്ടുള്ള അപ്പോസ്തലന്മാരാണ് പിന്നീടുള്ള സുവിശേഷന്മാരെന്നും വരുത്തിവെക്കാൻ അദ്ദേഹം പറയാണ്: പൌലോസെ, നിന്നെക്കുറിച്ച് ഈ യഹൂദന്മാരുടെയിൽ വിശ്വസിച്ചവരായ അനേകരുണ്ടല്ലോ, അവരെല്ലാവരും ന്യായപ്രമാണ തൽപരരാകുന്നു, അവർ നിന്നെക്കുറിച്ച് ഈ നിലയിലുള്ള അപവാദങ്ങൾ പറയുന്നു. ആകയാൽ നീ ചെയ്യണം, നീ ന്യായപ്രമാണത്തിന്റെ വിരോധിയല്ല എന്ന് കാണിക്കേണ്ടതിന് ചില കാര്യങ്ങൾ ചെയ്തതെന്ന് ബുദ്ധിപ്രദേശം ഒരു അപ്ലൈഡ് സൈക്കോളജി അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പൌലോസ് അത് ചെയ്യുകയും ചെയ്യുന്നു. അതായത് നേർച്ചയുള്ള 4 പുരുഷന്മാരെ താൻ കൂട്ടിക്കൊണ്ട് അവർക്ക് വേണ്ടി ദേവാലയത്തിൽ ചെന്ന് അവരുടെ തല ക്ഷൗരം ചെയ്ത് അവർക്ക് വേണ്ടി നേർച്ചകളെ യാഗം കഴിച്ച് താൻ മടങ്ങി വരുന്നു. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അപ്ലൈഡ് സിറ്റുവേഷൻ സൈക്കോളജിയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഹൂദന്മാരുടെയിൽ കർത്താവിൽ വിശ്വസിച്ച അനേക ആളുകളുണ്ട്. അവർ യഹൂദന്മാരിൽ കർത്താവിൽ വിശ്വസിച്ചുവെങ്കിലും ന്യായപ്രമാണ തൽപരന്മാരായി എന്ന് പറഞ്ഞാൽ യഹൂദ മതത്വം കൂടെ കുറെ കൂടെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശോധന തുടങ്ങിയുള്ള ചില ആചാരങ്ങൾ അവരെ സ്വീകരിക്കുകയും അപ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ആളുകളായിരുന്നു. ഗലാത്യ സഭകളിലൊക്കെ പ്രശ്നമുണ്ടാക്കിയ ഇങ്ങനെയുള്ള ആളുകളാണ്. അത് നിശ്ചയമായും അങ്ങനെ സംഭവിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മാർത്തോമായി നിന്ന് രക്ഷിക്കപ്പെട്ട് വന്ന ആളാണ്. മാർത്തോമായി നിന്ന് രക്ഷിക്കപ്പെട്ട് ഞാൻ വിശ്വാസത്തിലേക്ക്, വേർപാട് വിശ്വാസത്തിലേക്ക് വന്നു. കുറെ കാലങ്ങൾ, അതായത് ഞാൻ ജാത്തന്ന ഉപേക്ഷകളൊക്കെ പഠിക്കുന്ന ആദ്യ കാലങ്ങളിൽ ഞാൻ ഇവരാരും കാണാതെ കുരിശു വരയ്ക്കുമായിരുന്നു. കാരണം എന്റെ അന്തരാത്മാവിൽ ഞാൻ മാർത്തോമാ പള്ളിയിൽ ചെല്ലുമ്പോൾ കുർബാനയുടെ തക്സ ചൊല്ലുന്ന സമയത്ത് പിതാവിനും പുത്രനും പരിശുദ്ധ രൂപയ്ക്ക് സ്തുതി എന്ന് പറയുമ്പോൾ ഈ കുരിശു വരയ്ക്കുന്നവരുണ്ട്. ഞാൻ മാറി നിന്ന് ആരും കാണാതെ കുരിശു വരയ്ക്കും. കുറെ കാലം കഴിഞ്ഞ ഈ ബാധ എന്റെ മനസ്സിൽ നിന്ന് പോയത്. അപ്പൊ ഇങ്ങനെയുള്ള നമ്മൾ മുമ്പ് ശീലിച്ചു വന്നതും പരിശീലിച്ചതുമായ ചില ആചാരങ്ങളോ ഓർമ്മകളോ അനുഷ്ഠാനങ്ങളോ ഒക്കെ പുതിയതായ ഒരു സംവിധാനത്തിലേക്ക് വന്നാലും നമ്മെ ഇങ്ങനെ പിൻപറ്റിക്കൊണ്ടിരിക്കും. കാലാന്തരത്തിലേ അത് നമ്മളിന്ന് യാത്ര പറയുള്ളൂ. എപ്പോഴേ ദൈവദിനം വ്യക്തമായി നമ്മൾ പഠിച്ച് മനസ്സിലായി കഴിയുമ്പോൾ ഇപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇരിക്കില്ല. ഇത് തന്നെയായിരുന്നു യഹൂദന്മാരിൽ വിശ്വസിച്ചു വന്ന ആളുകളും. അവര് വിശ്വസിച്ച കർത്താവിനാൽ രക്ഷിക്കപ്പെട്ടുവെങ്കിലും ചില ന്യായപ്രമാണ തൽപരായ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ പൌലോസ് അവിടെ പോയി ദേവാലയം ചെയ്ത കർമ്മം ക്രിസ്തീയ പ്രവൃത്തിയുടെ ഭാഗമല്ല, മറിച്ച് താൻ യഹൂദ മതത്തിനും യഹൂദ സാംസ്കാരികതയ്ക്കും ഒരു വിരോധിയല്ല എന്ന എതിരാളികളെ ബോധിപ്പിക്കുവാൻ ഒരു അപ്ലൈഡ് സിറ്റുവേഷൻ സൈക്കോളജി ഉപയോഗിച്ചത് മാത്രമാണ്. അത് വെച്ചുകൊണ്ടാണ് ഉപദേശം സ്ഥാപിക്കുന്നത്. അപ്പൊ എന്റെ വാക്കുകളിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയം പോയി.
ഒരുപാട് എം ബി ചെലവാക്കിയ ആൾക്കാർക്ക് കേൾക്കാൻ പ്രയാസമുണ്ട്. പറയാൻ എനിക്കാണ് ആശയങ്ങൾ ധാരാളം ഈ വിഷയത്തിൽ കൊണ്ടുതരാനും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഗേറ്റ് വേ സുവിശേഷകന്റെ ഈ നിഗൂഢമായ ഉപദേശത്തെ ഇവിടെ വചനാടിസ്ഥാനത്തിൽ കണ്ടിരിക്കുന്നു. കർത്താവിന്റെ 12 അപ്പോസ്തലന്മാരും ദൈവസഭയുടെ ഭാഗങ്ങളാണ്. ഈ അപ്പോസ്തലന്മാരാലും പുതിയ നിയമ പ്രവാചകന്മാരാലും നമുക്ക് ലഭിക്കപ്പെട്ട ഉപദേശങ്ങളുടെയും പ്രായോഗികളുടെയും വിവരണമാണ് 21 ലേഖനങ്ങളിലും 4 സുവിശേഷങ്ങളിലുമായി നമുക്കുള്ളത്. അതാണ് ദൈവസഭയുടെ ഉപദേശത്തിന്റെയും പ്രായോഗികതയുടെയും അടിസ്ഥാനം. അതിനെക്കുറിച്ചാണ് എഫേസ്യർ 2:20 അപ്പോസ്തലന്മാരും പ്രവാചകന്മാരാലും അതിന്റെ അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു പറയുന്നത്. ഇതുകൂടാതെ സിൽവാനോസിനെ പോലെ, തിമോത്യോസിനെ പോലെ, അപ്പലോസിനെ പോലെ, ശീലാസിനെ പോലെ, ബർണബാസിനെ പോലെ പ്രാദേശിക സഭകളുടെ അധികാരത്തോടെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പറഞ്ഞയച്ച ആളുകളെ ഒരു അധികാര സ്ഥാനത്ത് അയച്ചു എന്ന നിലയിൽ അപ്പോസ്തലൻ എന്ന് പേര് പറയുന്നുണ്ട്. ആ അപ്പോസ്തലൻ അവരല്ല അപ്പോസ്തലന്മാര്, 12 അപ്പോസ്തലന്മാർ തന്നെയാണ് ദൈവസഭയുടെ അപ്പോസ്തലന്മാർ. പുതിയ യെരുശലേമിന്റെ അടിസ്ഥാനത്തിൽ പേര് ചാർത്തപ്പെടുന്നതും ഈ 12 അപ്പോസ്തലന്മാരെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിപരീത ഉപദേശങ്ങൾ നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ സഹോദരന്മാർ കേൾക്കുമ്പോൾ ദയവായി ഈ കാര്യങ്ങളെ വചനത്തിന്റെ അടിസ്ഥാനം നിങ്ങൾ ബരോവയുള്ള വിശ്വാസത്തിലെ പോലെ ആയിരിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ ആ കേൾക്കുന്നതെല്ലാം പവിത്രമായ വേദപുസ്തകത്തിന്റെ വ്യാഖ്യാനമാണെന്ന് വിശ്വസിച്ച് തെറ്റിപ്പോകാൻ പാടില്ല. നിങ്ങൾ നീണം തിരുവെഴുത്തുകളെ ശോധന ചെയ്യണം. അത് അങ്ങനെ തന്നെയൊന്ന് മനസ്സിലാക്കണം. വേദപുസ്തകം തുറന്നു വെക്കണം. ഇദ്ദേഹം പറയുന്ന റെഫറൻസുകൾ കേൾക്കണം. ആ റെഫറൻസുകളുമായി വേദപുസ്തകത്തിലെ വാക്യങ്ങളെ തടിച്ചു നോക്കണം. ഇദ്ദേഹം പറയുന്ന ആശയം ശരിയാണെന്ന് സൂക്ഷ്മമായി പരിശോധിക്കണം. ശരിയല്ലെങ്കിൽ ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും നിങ്ങൾ അംഗീകരിക്കരുത്. അതുകൊണ്ട് ഞാനുണ്ട് വാക്കുകളെ നിർത്തട്ടെ. ദൈവസഭയുടെ രക്ഷയുടെ അടിസ്ഥാനം കർത്താവായ യേശു ക്രിസ്തു, രക്ഷിക്കപ്പെട്ട വിശ്വാസികളുടെ ആത്മീയ ജീവിതം കെട്ടിപ്പണിയുവാനുള്ള ദൈവസഭയുടെ ഉപദേശ പ്രായോഗിക അടിസ്ഥാനം കർത്താവിന്റെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും. ഇതല്ലാതെ എഫേസ് ലേഖനം 4 പറയപ്പെടുന്ന അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷന്മാർ, ഇടയന്മാർ, ഉപദേശകാരെന്ന് പറയുന്നത് വേറെ കർത്താവ് ഉയർത്തുന്നതിന് ശേഷം സ്വർഗത്തിൽ നിന്ന് നൂലെ കെട്ടി താഴോട്ടിറങ്ങി തന്ന അപ്പോസ്തലന്മാരല്ല. അപ്പോസ്തലന്മാരുടെ ജോലി ഫൗണ്ടേഷൻ വർക്കായിരുന്നു. ദൈവസഭയുടെ ഉപദേശത്തിന്റെയും പ്രായോഗികതയും ഫൗണ്ടേഷൻ അവർ ലേ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ശുശ്രൂഷ ദൈവസഭയിൽ അവസാനിച്ചു. പ്രവാചകന്മാരുടെ ശുശ്രൂഷയും ഫൗണ്ടേഷൻ ശുശ്രൂഷയായിരുന്നു. ഒരു കെട്ടിടത്തിന് ഒരിക്കൽ മാത്രമേ ഫൗണ്ടേഷൻ ഇടുകയുള്ളൂ. മുഗൾ പണിയിൽ ഏത് സമയത്തും മാറ്റങ്ങൾ വരുത്തുകയോ മെയിന്റനൻസ് ചെയ്യുകയോ ചെയ്യാം. രൂപഘടനയിലും മാറ്റമുണ്ടാക്കാം. അടിസ്ഥാനത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അടിസ്ഥാന പണിക്കാരായ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും തിരശ്ശീലയ്ക്ക് അപ്പുറത്തേക്ക് പോയി. ഇനി അഭിഷേകിക്കുന്ന സുവിശേഷന്മാരും ഇടയന്മാരും ഉപദേശകന്മാരുമാണ്. അതുകൊണ്ട് യാതൊരു നിലയിലും വചനവിരുദ്ധമായ പ്രവണതകളെ ഈ നിലയിൽ കേട്ടിട്ട് കേൾക്കുന്ന ആളുകൾ വഴിതെറ്റിപ്പോകരുത് എന്ന് ഒരിക്കൽ കൂടി ദൈവനാമത്തിൽ ഓർപ്പിച്ച് ഉണർത്തിക്കൊണ്ട് നിങ്ങളെ ശ്രദ്ധിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ തൽക്കാലം വിരമിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഈ വിഷയം സംബന്ധിച്ച് എന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്ത് കേൾക്കുന്ന മലയാളി സഹോദരന്മാരും സഭാഭേദമന്യേ ഏത് സമയത്തും വിളിക്കാം. എന്റെ നമ്പർ 999-571-5708. എന്റെ മെയിൽ ഐഡി titusgilead@gmail.com titusgilead@gmail.com. ഏത് സമയത്തും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 999-571-5708 നമ്പറിൽ വാട്സ്ആപ്പ് ഉണ്ട്. നിങ്ങൾ വോയിസ് ക്ലിപ്പായിട്ടോ എഴുതിയോ ചോദിച്ചാൽ കൃത്യമായി ഞാൻ വേദപുസ്തകം നിങ്ങൾക്ക് മറുപടി തരാം. എന്റെ ലക്ഷ്യം വചനം നിങ്ങൾ ശരിയായി ഗ്രഹിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം, ദൈവനാമം മഹത്വപ്പെടണം. ഇതിനപ്പുറത്ത് വേറെ യാതൊരു ലക്ഷ്യവും എന്റെ ശുശ്രൂഷയ്ക്കില്ല. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാമല. താങ്ക് യു. ഗോഡ് ബ്ലസ് യു.